Hare Krishna, Krishna Krishna Hare Hare, Hare Rama, Rama Rama Hare Hare, Hare Krishna, Krishna Krishna Hare Hare, Hare Rama, Rama Rama Hare Hare, Hare Krishna, Krishna Krishna Hare Hare, Hare Rama, Rama Rama Hare Hare, Nitai Gaura Hari Bol, Hari Bol, Hari Bol, Nitai Gaura Hari Bol. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭക്തി സദാചാർ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ കുറച്ച് നാളുകളായിട്ട് പ്രാർത്ഥനകൾ കാണുകയാണ്. ഇപ്പോൾ നരസിംഹദേവൻ പ്രഹ്ലാദ മഹാരാജാവ് നരസിംഹദേവന് അർപ്പിക്കുന്ന പ്രാർത്ഥനകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഇന്ന് അതിന്റെ അവസാന ഭാഗത്തിലേക്കാണ് കടക്കുന്നത്. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനേതി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാം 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാം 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാം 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം സ്വകർമ്മ പതിതം ഭവ വൈതരണ്യാ മന്യോന്യജന്മ മരണാശന ഭീതം പശ്യൻ ജനം സ്വപരവിഗ്രഹ വൈരമൈത്രം ഹന്തേതി പാരചരപി ബൃഹമൂഢമധ്യ. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു വിവർത്തനം വായിച്ചോളൂ. കുറച്ചുകൂടെ മുകളിലേക്ക് മാതാജി. ഹരേ കൃഷ്ണ. കുറച്ചുകൂടെ മുകളിലേക്ക് വിവർത്തനം. എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, അങ്ങ് സദാ മരണനദിയുടെ വൈതരണി മറുകയിൽ അതീന്ദ്രിയത്തിൽ സ്ഥിതി ചെയ്യുന്നു. പക്ഷെ ഞങ്ങളുടെ കർമ്മങ്ങളുടെ പ്രതിപ്രവർത്തനങ്ങൾ നിമിത്തം ഇക്കരെ ക്ലേശിക്കുന്നു. തീർച്ചയായും ഞങ്ങൾ ഈ നദിയിൽ വീണ് ജനമരണങ്ങളുടെ വേദനകൾ ആവർത്തിച്ച് സഹിക്കുകയും ഭയാനകങ്ങളായ വസ്തുക്കൾ ഭക്ഷിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ ദയവായി ഞങ്ങളെ വീക്ഷിക്കുകയും എന്നെ മാത്രമല്ല ക്ലേശിക്കുന്ന എല്ലാവരെയും അങ്ങയുടെ അഹൈതുകമായ കാരുണ്യത്താൽ മോചിപ്പിച്ച് സംരക്ഷിക്കുകയും ചെയ്താലും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയ. ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം. യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരണം പരമാനന്ദ മാധവം ശ്രീ ചൈതന്യമീശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തി വേദാന്ത സ്വാമിനീതി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പോ നമ്മളിപ്പോ 7ാമത്തെ സ്കന്ധത്തില് 9ാമത്തെ അധ്യായത്തിലെ 41ാമത്തെ ശ്ലോകത്തിൽ നിൽക്കുകയാണ്. അപ്പൊ ഈ ശ്ലോകത്തില് പ്രഹ്ലാദൻ പറയാണ്, അങ്ങ് വൈതരണി നദിക്ക് അക്കരെയുള്ള അതീന്ദ്രിയതയിൽ സ്ഥിതി ചെയ്യാൻ. വൈതരണി നദി എന്ന് പറയുന്നത് നമ്മുടെ ആത്മീയ ലോകവും ഭൗതിക ലോകത്തിനും ഇടയ്ക്കുള്ള വിരജാ നദിയാണ്. അപ്പൊ ആ നദിയുടെ ഇടയ്ക്ക്, ആ നദി കടന്നാണ് നമ്മൾ ആത്മീയ ലോകത്തെത്തുക. അപ്പോ ഈ ഭൗതിക ലോകത്ത് ഉള്ളവരെന്താണ്, ഓരോ പ്രവർത്തികൾ, കർമ്മങ്ങളുടെ പ്രതിപ്രവർത്തനങ്ങളെല്ലാം ഏറ്റ് ക്ലേശിച്ചു കൊണ്ടിരിക്കുവാണ്. അങ്ങനെ ജനന മരണ വേദനകൾ ആവർത്തിച്ചുകൊണ്ട് കിടക്കുകയാണ് ഭൗതിക ലോകത്തുള്ള ഈ ജനങ്ങൾ. അപ്പോ അങ്ങ് ഞങ്ങളെ വീക്ഷിക്കുകയും, കൂടാതെ ഇവിടെ പറയുന്ന പ്രധാനപ്പെട്ട വാക്കുകളാണ് പ്രഹ്ലാദൻ പറയുന്നത്,
എന്നെ മാത്രമല്ല ക്ലേശിക്കുന്ന എല്ലാവരെയും അങ്ങയുടെ അഹേതുകമായ കാരുണ്യത്താൽ മോചിപ്പിച്ച് സംരക്ഷിക്കുകയും ചെയ്താലും. അപ്പൊ ഇതാണ് ഒരു ശുദ്ധഭക്തൻ. ഒരു ശുദ്ധഭക്തൻ സ്വന്തം കാര്യമല്ല നോക്കുന്ന, മറ്റുള്ള ഭൗതിക ലോകത്ത് ബന്ധിക്കപ്പെട്ട ക്ലേശിക്കുന്ന മറ്റുള്ള ആത്മാക്കളെയും രക്ഷിക്കാനായിട്ട് ആണ് ശുദ്ധഭക്തൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ രണ്ട് തരം വൈഷ്ണവരുണ്ട്. ഒന്ന് ഭജനാനന്ദി, രണ്ടാമത്തത് ഗോഷ്ഠാനന്ദി. ഭജനാനന്ദി എന്ന് പറഞ്ഞാൽ എന്താണ്? ഭജനാനന്ദി എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് ഭജന ചെയ്ത് സ്വന്തമായിട്ട് ആത്മീയ പുരോഗതി നേടുന്നവരാണ്. മറ്റുള്ളവരെ കുറിച്ച് അവര് ചിന്തിക്കില്ല. അങ്ങനെ ആത്മീയ പുരോഗതി നേടുന്ന ഭക്തരെന്ത് ചെയ്യും? സ്വന്തമായിട്ടുള്ള ആത്മീയ പുരോഗതിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യും. അവര് ഏകാഗ്രമായിട്ട് ഭജന ചെയ്ത് ഭൗതികവാദികളുമായിട്ടുള്ള സമ്പർക്കമൊക്കെ ഉപേക്ഷിച്ച് അവരുമായിട്ട് സമ്പർക്കം ചെയ്താൽ എന്റെ ആത്മീയ പുരോഗതിക്ക് തടസ്സം വരുമെന്ന് പറഞ്ഞ് നാമജപം എല്ലാം ഒറ്റയ്ക്കിരുന്ന് ചെയ്യുന്നവരാണ് ഭജനാനന്ദി. എന്നാൽ രണ്ടാമത്തെ തരം വൈഷ്ണവരുണ്ട്, ഗോഷ്ഠാനന്ദി. ഗോഷ്ഠാനന്ദി എന്ന് പറയുന്ന ഭക്തര് മറ്റുള്ളവരെ ആത്മീയ പുരോഗതിക്ക് വേണ്ടി അവരെ സഹായിക്കും, കൃഷ്ണാബോധം പ്രചരിപ്പിക്കും. എല്ലാരിലും കൃഷ്ണാബോധം എത്തണമെന്നും അവരും കൂടെ, ഞാൻ മാത്രമല്ല അവരും അവർക്കും ഭഗവാന്റെ കാരുണ്യം കിട്ടണം, ഇതൊന്നും അറിയാതെ ഭൗതികതയിൽ ബന്ധപ്പെട്ട് നരകിച്ചുകൊണ്ടിരിക്കുന്ന ബദ്ധ ജീവാത്മാക്കളെ രക്ഷിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഗോഷ്ഠാനന്ദി. അപ്പോ നമ്മള് പ്രഭുപാദർ ഇതിൽ ഏത് തരം വൈഷ്ണവനാണ്? ഭജനാനന്ദിയാണോ ഗോഷ്ഠാനന്ദിയാണോ? ഗോഷ്ഠാനന്ദി. ഗോഷ്ഠാനന്ദി അല്ലെ. അദ്ദേഹം ഒറ്റയ്ക്ക് കൃഷ്ണാബോധം ചെയ്ത് വേണമെങ്കിൽ അദ്ദേഹത്തിന് വൃന്ദാവനത്തില് സുഖമായിട്ട് ഭക്തി ചെയ്തിരിക്കാം. പക്ഷെ എന്താണ് ചെയ്തത്? അദ്ദേഹം അതെല്ലാം ഉപേക്ഷിച്ച് അമേരിക്ക പോലുള്ള അത്രയും ഭൗതികമായിട്ട് ഉന്നതിയിൽ നിൽക്കുന്ന, അതായത് മൊത്തം അന്ധകാരം, ആത്മീയമായിട്ടുള്ള ഒരു ജ്ഞാനവും ഇല്ലാത്ത അന്ധകാരമായിട്ടുള്ള ഒരു ലോകത്ത് പോയിട്ടാണ്, ഒരു രാജ്യത്ത് പോയിട്ടാണ് പ്രഭുപാദർ അവിടെ ഉള്ള ബദ്ധരായിട്ടുള്ളവരെ ഭക്തരാക്കി മാറ്റിയത്. അതാണ് ഗോഷ്ഠാനന്ദി. കാരണം ഈ ബദ്ധാത്മാക്കൾക്ക് അറിയില്ല, എല്ലാരും മണ്ടന്മാരാണ്. ഈ ജനന മരണ ചക്രത്തിൽ പെട്ട് ഇവിടെ കിടന്ന് കഷ്ടപ്പെടുവാന്ന് അവർക്ക് മനസ്സിലാവുന്നില്ല. ഇതൊക്കെ നമ്മൾ പറഞ്ഞാൽ പോലും അവർക്ക് അതിന്റെ തിരിച്ചറിവ് കിട്ടുന്നില്ല. അവരെല്ലാരും മായയിൽ അങ്ങ് ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ ഇങ്ങനെ മരണം വരും, മരണത്തിന് ശേഷം അടുത്ത ശരീരം എടുക്കും, നമ്മളെല്ലാം 84 ലക്ഷം ജീവജാലങ്ങൾ, അങ്ങനെ പല പല ശരീരങ്ങൾ എടുത്ത് മനുഷ്യജന്മം കിട്ടിയതാണ്, ഈ ജന്മം നമ്മൾ വെറുതെ കളയരുത്, നാമം ജപിക്കൂ എന്നൊക്കെ പറഞ്ഞാലും അവർക്ക് മനസ്സിലാകുന്നില്ല. അവരത്രയും അധപ്പതിച്ചിരിക്കുകയാണ്. ഇപ്പൊ ശുദ്ധ ഭക്തന്മാരെന്താ ചെയ്യുക? അവർക്ക് ഹരിനാമം കൊടുത്ത് കൂടുതൽ അവരുടെ ആ കാരുണ്യം കൂടുതൽ മറ്റുള്ളവരിൽ പകർന്നു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഈ ദുഃഖാലയമാണ് ഇത്, ദുഃഖം മാത്രമുള്ള ആലയമാണ്, ഇവിടെ ഒരിക്കലും നമുക്ക് സുഖം കിട്ടില്ല എന്ന് പറഞ്ഞാലും അവർ ഈ ദുഃഖാലയത്തിൽ സുഖാലയമാക്കാനായിട്ട് പല പല പ്ലാനിങ് ചെയ്യാണ് ഭൗതികവാദികൾ. ആ പ്ലാനിങ് ഒന്നും നടക്കില്ല എന്ന് അവർ മനസ്സിലാക്കുന്നില്ല. ചെറിയ ചെറിയ സന്തോഷങ്ങളില് അവരങ്ങ് ജീവിച്ചു പോവുകയാണ്. കാരണം അത്രയും അന്ധകാരത്തിൽ മായ അത്രയും മൂടപ്പെട്ടിരിക്കുകയാണ് അവരെ. അപ്പൊ ഏറ്റവും ആപത്താണ് നമ്മൾ ഇങ്ങനെ നമ്മളുടെ തോന്നിയ പോലെ ജീവിക്കുകയാണ്, ഈ മനുഷ്യജന്മം കിട്ടിയിട്ട് നമുക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ശരീരം വിട്ട് അടുത്ത ശരീരം കിട്ടുന്നത് ഏത് തരം ശരീരമാണ് എന്ന് പറയാൻ പറ്റില്ല അല്ലെ. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി അനുസരിച്ചും വാസന അനുസരിച്ചും നമുക്ക് ചിലപ്പോൾ അധപ്പതിച്ച ശരീരമായിരിക്കും കിട്ടുക. നമ്മൾ ഇവിടെ പ്രഭുപാദർ പറയുന്നുണ്ട്, എല്ലാരും കാണുന്നുണ്ട് പന്നികളെയും കാക്കകളെയും പൂച്ചകളെയും നായ്ക്കളെയും ഒരു മുതലയൊക്കെ കാണുന്നുണ്ട്, അവരെങ്ങനെയാ ജീവിക്കുന്നതെന്നും എല്ലാരും കാണുന്നുണ്ട്. പക്ഷെ അവരാരും അതിനെ ശ്രദ്ധിക്കുന്നില്ല. നാളെ നമ്മളും ഇതുപോലെ ഓരോ ശരീരം എടുക്കേണ്ടി വരും നിയമം അനുസരിച്ച് നമ്മൾ ജീവിച്ചില്ലെങ്കിൽ എന്ന് അവർ മനസ്സിലാക്കുന്നില്ല. അടുത്ത ജന്മം ഉണ്ടെന്ന് പോലും അവർ മനസ്സിലാക്കുന്നില്ല. ഒരു വൈഷ്ണവൻ എപ്പോഴും ആ കാര്യത്തിൽ ബോധവാനാണ്. അവൻ അതിനെ ഭയക്കുന്നു. അടുത്ത ജന്മം ഇതുപോലെ മൃഗങ്ങളോ പക്ഷികളോ ഒക്കെ ആയിട്ട് ജനിച്ചാൽ നമുക്ക് എങ്ങനെ ഭക്തി ചെയ്യാൻ സാധിക്കും? അപ്പോൾ വൈഷ്ണവരോട് ഭഗവാൻ കൂടുതൽ കാരുണ്യം കാട്ടുന്നു. അങ്ങനെ അവരെ ഉദ്ധരിപ്പിക്കാനും അവർക്ക് ഭഗവാനെ സേവ ചെയ്യാൻ അവസരം കൊടുക്കാനും വീണ്ടും വീണ്ടും യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനം അധർമ്മസ്യ തഥാത്മാനം സുജാമ്യഹം. അങ്ങനെ അധർമ്മത്തെ മാറ്റി ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനായിട്ട് ഭഗവാൻ വീണ്ടും വീണ്ടും അവതരിക്കുകയാണ്.
അപ്പോ ഭഗവാൻ എപ്പോഴും ബദ്ധാത്മാക്കളെ സംരക്ഷിക്കാനായിട്ട് രക്ഷിക്കാനായിട്ട് തയ്യാറാണ്. പക്ഷേ ഈ ഈ ഇത്രയും അധപ്പതിച്ചവർ, എത്ര പറഞ്ഞാലും മനസ്സിലാകാത്ത മൂഢരായിട്ടുള്ളവർ, അവർ കൃഷ്ണാബോധം എടുക്കുന്നില്ല. ഭഗവാൻ തരുന്ന നിർദ്ദേശങ്ങളെ അവർ കേൾക്കുന്നില്ല. ബദ്ധരായിട്ടുള്ള എല്ലാവർക്കും എങ്ങനെ തിരിച്ചു പോകാമെന്ന് നമുക്ക് ഗ്രന്ഥങ്ങളിലൂടെയും ആചാര്യന്മാരിലൂടെയും മനസ്സിലാക്കാം. പക്ഷെ അത് സ്വീകരിക്കുന്നില്ല. ചൈതന്യ മഹാപ്രഭുവായിട്ട് ഭഗവാൻ സ്വയം വന്നു, ഒരു ഭക്തന്റെ രൂപത്തിൽ വന്നു. എന്നിട്ട് അദ്ദേഹം എല്ലാവർക്കും കൃഷ്ണാബോധം, കൃഷ്ണപ്രേമം വാരി വിതറി കൊടുക്കുകയാണ്. ഹരേ കൃഷ്ണ മഹാമന്ത്രം എല്ലാവർക്കും കൊടുക്കുകയാണ്. അതുപോലെ ഭക്തന്മാരടുത്തും തന്റെ ശിഷ്യന്മാരടുത്തും എല്ലാം പറയും, യാരേതേക്കേ താരേക്കാഹോ കൃഷ്ണ ഉപദേശം. ആരെ കണ്ടാലും അവര് കൃഷ്ണന്റെ ഉപദേശം പറഞ്ഞു കൊടുക്കണം. അപ്പോ ഒരു ഗുരു എന്താണ് ചെയ്യേണ്ടത്? സ്വന്തം ആത്മീയ ഉന്നതി നോക്കി നിൽക്കുന്ന വ്യക്തിയല്ല, അദ്ദേഹം കൃഷ്ണാബോധം ലോകമെമ്പാടും പ്രചരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവത്ഗീത ജ്ഞാനം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ പ്രഹ്ലാദന് എന്താണ് ചെയ്യുന്നത്? പ്രഹ്ലാദൻ തന്റെ കാര്യമല്ല, ശരിക്കും പ്രഹ്ലാദൻ എന്താ ആത്മീയ പുരോഗതി നേടിയ വ്യക്തിയാണ്. അദ്ദേഹം ഒരിക്കലും ഈ ഭൗതികമായിട്ടുള്ള ബന്ധനങ്ങളൊന്നും ബാധിക്കാത്ത വ്യക്തിയാണ്. എന്നിട്ടും അദ്ദേഹം ആ ഒരു കാരുണ്യം കൊണ്ട് അദ്ദേഹം പറയാണ്, അത്ര എളിമ കൊണ്ട് പറയാണ്, ഞങ്ങളെ വീക്ഷിക്കുകയും എന്നെ ഈ ക്ലേശങ്ങളിൽ നിന്ന് രക്ഷിക്കണമെന്ന് പറഞ്ഞിട്ട് എന്നെ മാത്രമല്ല അങ്ങയുടെ അഹൈതുകമായ കാരണത്താൽ മോചിപ്പിച്ച് മറ്റുള്ളവരെയും, എന്നെ മാത്രമല്ല എല്ലാരെയും അങ്ങയുടെ കാരുണ്യം കൊണ്ട് അവരെയും സംരക്ഷിക്കണം എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് 42-ാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. കോനത്ര തേ കില ഗുരോ ഭഗവൻ പ്രയാസ ഉത്താരണേസ്യ ഭവസംഭവലോപഹേതോ മൂഢേഷു വൈ മദനുഗ്രഹാർത്തബന്ധോ കിം തേന തേ പ്രിയജനാനുദേവതാംനാ. ഹരേ കൃഷ്ണ. വിജയനാണു മാതാജി വായിച്ചോളൂ ഈ വർത്തനം. ഹരേ കൃഷ്ണ മാതാജി, കുറച്ച് മുകളിൽ കേൾക്കണം കേട്ടോ. ഹരേ കൃഷ്ണ. ഇപ്പൊ കാണുന്നുണ്ടോ? മതി മതി. ഹരേ കൃഷ്ണ. വിവർത്തനം. അല്ലയോ ഭഗവാനെ, സർവ്വലോകങ്ങളുടെയും യഥാർത്ഥ ആധ്യാത്മിക ഗുരുവേ, പ്രപഞ്ച ഭരണം നിർവഹിക്കുന്ന അങ്ങയ്ക്ക് അങ്ങയുടെ ഭക്തിയുത സേവനത്തിൽ മുഴുകിയിട്ടുള്ള പതിതാത്മാക്കളെ മോചിപ്പിക്കുന്നതിന് എന്താണ് വിശ്രമം? ക്ലേശിക്കുന്ന മനുഷ്യരാശിയുടെ മിത്രമാണ് അവിടുന്ന്. വിഡ്ഢികളോട് കാരുണ്യം കാട്ടേണ്ടത് മഹദ്ഭക്തികളുടെ ധർമ്മവുമാണ്. അതുകൊണ്ട് അങ്ങയുടെ സേവനങ്ങളിൽ മുഴുകി കഴിയുന്ന ഞങ്ങളെ പോലെയുള്ള വ്യക്തികളോട് അവിടുന്ന് അവിടുത്തെ അഹൈതുകമായ കാരുണ്യം പ്രകടിപ്പിക്കും എന്ന് ഞാൻ കരുതുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പ്രിയ ജനാനു സേവതാം എന്ന് പറയുന്ന വാക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഭഗവാൻ എന്താണ്? ഭഗവാൻ തന്റെ ഭക്തന്മാരോട് ഇവിടെ പറയുന്നുണ്ട്, അവിടുന്ന് അവിടുത്തെ അഹൈതുകമായ കാരുണ്യം പ്രകടിപ്പിക്കും ഭഗവത് ഭക്തന്മാരോട്. കാരണം ഭഗവത് ഭക്തന്മാർ എങ്ങനെയാണ് ജീവിക്കുന്നത്? ഭഗവാൻ എന്തൊക്കെ നിർദ്ദേശങ്ങൾ തന്നോ അതെല്ലാം കേട്ട് അതനുസരിച്ച് ജീവിക്കുന്നവരാണ്. അപ്പോ നമ്മൾ ഭഗവാന്റെ ഭക്തരാകണം, സേവകരാകുകയാണ്. സേവകന്റെ ദാസന്റെ ദാസന്റെ ദാസൻ, ആ ഭാവത്തിലാണ് നമ്മൾ സേവ ചെയ്യേണ്ടത്. നമുക്ക് ഒരിക്കലും ഭഗവാനുമായിട്ട് നേരിട്ട് സേവ ചെയ്യാൻ സാധിക്കില്ല. ചില ആൾക്കാർ പറയും, ഭഗവാൻ ഓക്കെ, അതെല്ലാം ശരി, പക്ഷെ ഈ ഗുരുവിനെയൊക്കെ സ്വീകരിക്കേണ്ട ആവശ്യം എന്താണ്? ഗുരു വേണോ? എനിക്കും ഭഗവാനും തമ്മിൽ, ഭഗവാൻ അത്രയും കാരുണ്യവാനല്ലേ, ഭഗവാനെ നേരിട്ട് എനിക്ക് സേവിച്ചാൽ പോരെ, അതിന്റെ ഇടയിൽ ഗുരുവിന്റെ ആവശ്യം എന്താണ്? പക്ഷെ ഭഗവാൻ അങ്ങനല്ല നമുക്ക് പറഞ്ഞു തന്നത്. ഭഗവാൻ തന്നെ പറഞ്ഞു തന്നു, എന്റെ ഭക്തനിൽ കൂടെ, എന്റെ ഭക്തനെ സേവിക്കുന്നതാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്. കൂടാതെ ചൈതന്യ മഹാപ്രഭു എന്താണ് പറയുന്നത്? ഗോപീർ ഭക്തുർ പാദകമലയോർ ദാസ ദാസാനു ദാസ. അപ്പൊ ആ ദാസന്റെ ദാസന്റെ ദാസനായിട്ട് വേണം ഭഗവാനെ നമ്മൾ സേവിക്കാൻ. തന്റെ ആത്മീയ ഗുരുവിനെ സ്വീകരിച്ച് ആ ആത്മീയ ഗുരുവിനെ, ശുദ്ധ ഭക്തനെ സേവിക്കണം. ഇപ്പോഴാണ് ഭഗവാൻ കൂടുതൽ സന്തുഷ്ടനാകുന്നത്. അപ്പൊ ശുദ്ധ ഭക്തനെ നമ്മൾ സേവകന്റെ സേവകൻ എന്നുള്ള ഭാവത്തിൽ വേണം നമ്മൾ ഭക്തിയുത സേവനം ചെയ്യാൻ. കാരണം ഭഗവത്ഗീത തന്നെ അദ്ദേഹം എങ്ങനെയാ പറഞ്ഞു കൊടുത്തത്? ഓരോരുത്തർക്കും നേരിട്ട് പറഞ്ഞു കൊടുത്തതല്ല, ഏവം പരമ്പരാ പ്രാപ്തം. ഭഗവാൻ ആ പരമ്പരയിൽ കൂടിയാണ് നമുക്കത് കിട്ടുക, അല്ലെ? ഇപ്പം കൂടാതെ ഉയർന്ന ഭക്തരായിട്ടുള്ള നരോത്തം ദാസ് താക്കൂർ, നമ്മുടെ ഭക്തി വിനോദ് താക്കൂർ, ഇവരുടെ എല്ലാം ഭജനകൾ നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാവും. വൈഷ്ണവ ഗീതങ്ങളിൽ കാണുന്നുണ്ട്,
താന്തേര ചരണ സേവി ഭക്ത സനവാസ. അപ്പൊ എനിക്ക് അങ്ങയുടെ ഭക്തന്റെ കാൽപാദങ്ങളിൽ ആ, ജി- ആ, ശരണം പ്രാപിച്ച് ജീവിച്ചാൽ മതി. അത് അങ്ങയുടെ കാൽപാദം എന്നല്ല, അങ്ങയുടെ ഭക്തന്റെ ചരണങ്ങളിൽ. ഏം, ഈ ജന്മേ ജനമേ ജനമേ ഹയ ഏ അഭിലാഷ. ജന്മ ജന്മാന്തരങ്ങളായിട്ട് എനിക്ക് ഈ ഒരു അഭിലാഷമാണ് ഉള്ളത്. താന്തേര ചരണ സേവി ഭക്ത സനവാസ ജനമേ ജനമേ ഹയ ഏ അഭിലാഷ. ഇതാണ് നരോത്തം ദാസ് താക്കൂർ പറയുന്നത്. കൂടാതെ ഭക്തി വിനോദ് താക്കൂർ പറയുന്നുണ്ട്, തുംതാ താക്കൂറ തോമാര പൂക്കൂറ വലിയ ജാഹനാഹ മോരെ. അതായത് ഞാൻ അങ്ങയുടെ ഒരു നായയായിട്ട് എന്നെ കാണും. അപ്പൊ അത്രയും എളിമയോടെയാണ് ഒരു വൈഷ്ണവൻ ഇരിക്കുന്നത്. വൈഷ്ണവൻ ഒരിക്കലും നേരിട്ട് ഭഗവാനെ സേവിക്കാനായിട്ടല്ല, തന്റെ ഭക്തനെ, ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തനെ സേവിക്കാനാണ്. കാരണം ഭക്തൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അവരുടെ ധനമാണ് ഭഗവാൻ. ഭക്തന്മാരുടെ കയ്യില് ഭഗവാനുണ്ട്. അപ്പൊ ആ ഭഗവാനെ കിട്ടണമെങ്കിൽ ആ ഭക്തനിൽ കൂടെ നമുക്ക് സാധിക്കുകയുള്ളൂ. അങ്ങനെ ഒരുപാട് ഇവിടെ കോട്ട് ചെയ്യുന്നുണ്ട് ഭാഗവതത്തില് 11-ാമത്തെ സ്കന്ധത്തില്. മദ്ഭക്ത പൂജാഭ്യാധിക. അത് എന്നെ സേവിക്കുന്നതിനേക്കാൾ എന്റെ ഭക്തനെ സേവിക്കുന്നതാണ് ഏറ്റവും ഉത്തമം എന്ന് ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. ഭഗവാൻ തന്നെ പറയാണ് എന്റെ ഭക്തനെ സേവിക്കുന്നതാണ് ഏറ്റവും ഉയർന്നതെന്ന്. അപ്പൊ ഇവിടെ പ്രഹ്ലാദൻ എന്താണ് ഇവിടെയും പറയുന്നത്? ഇവിടെയും ക്ലേശിക്കുന്ന മനുഷ്യരാശിയുടെ മിത്രമാണ് അവിടുന്ന്. വിഡ്ഢികളോട് കരുണ കാട്ടേണ്ടത് മഹത് വ്യക്തികളുടെ ധർമ്മവുമാണ്. ഇവിടെ അദ്ദേഹം വീണ്ടും പറയാണ്, സ്വന്തം കാര്യത്തിന് വേണ്ടിയല്ല, ഈ വിഡ്ഢികളായിട്ട് പതീതരായിട്ടുള്ള ഈ ജനങ്ങൾക്ക് വേണ്ടി, ഈ ഭൗതിക ലോകത്ത് കിടന്ന് നരകിക്കുന്ന അവരെ സഹായിക്കണം, അവരെയും ഉദ്ധരിക്കണം എന്ന് പ്രഹ്ലാദൻ ആഗ്രഹിക്കുകയാണ്. ഭഗവാനെ കൊണ്ട് പറ്റാത്തതായിട്ട് ഒന്നുമില്ല. അതാണ് പ്രഹ്ലാദൻ ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. സർവ്വലോകങ്ങളുടെ യഥാർത്ഥ ആധ്യാത്മിക ഗുരുവാണ് അങ്ങ്. പ്രപഞ്ച ഭരണം നിർവഹിക്കുന്ന അങ്ങേക്ക് അങ്ങയുടെ ഭക്തി സേവനത്തിൽ മുഴുകിയുള്ള പതിതാത്മാക്കളെ മോചിപ്പിക്കുന്നതിന് എന്താണ് വിഷമം? അദ്ദേഹത്തിന് സാധിക്കാതൊന്നുമില്ല. ഈ ലോകം മൊത്തവും അദ്ദേഹത്തിനെയാണ്. ഈ ലോകം മൊത്തവും ഭഗവാന് പ്രചരിപ്പിക്കാനായിട്ട് ബുദ്ധിമുട്ടില്ല. അപ്പൊ പ്രഹ്ലാദന് എന്താണ് ആവശ്യം? ലോകം മൊത്തം കൃഷ്ണാപാദം പ്രചരിപ്പിക്കൂ, അങ്ങ് ഈ പതീതരായിട്ടുള്ളവരെയും കൂടെ രക്ഷിക്കൂ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ. നമുക്ക് ഇനി 43-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. നൈവോ ദ്വിജോ പരദുരത്യയ വൈതരണ്യ സ്വദ്വീര്യകായന മഹാമൃതഗ്മഗ്ന ചിത്ത ശോചേ തതോ വിമുഖ ചേതസ ഇന്ദ്രിയാർത്ഥ മായാ സുഖായ ഭരമുദ്വഹതോ വിമൂഢൻ. വസന്ത മാതാജി വിവർത്തനം വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അല്ലയോ മഹത്ഭക്തികളിൽ ശ്രേഷ്ഠനായവനെ, ഞാൻ ഭൗതിക അസ്തിത്വത്തെ ഒട്ടും ഭയപ്പെടുന്നില്ല. എന്തുകൊണ്ടെന്നാൽ ഞാൻ എവിടെയാണെങ്കിലും അങ്ങയുടെ മഹിമാനങ്ങളെയും കർമ്മങ്ങളെയും കുറിച്ചുള്ള ചിന്തകളിൽ ലീനനായിരിക്കും. അങ്ങ് തങ്ങളുടെ കുടുംബങ്ങളെയും സമുദായങ്ങളെയും രാജ്യങ്ങളെയും സംരക്ഷിക്കുന്നതിന് വിപുലമായ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്ന വിഡ്ഢികളെയും കൊള്ളരുതാത്തവരെയും കുറിച്ച് മാത്രമേ എനിക്ക് ഉത്കണ്ഠയുള്ളൂ. അവരോടുള്ള സ്നേഹം കൊണ്ട് മാത്രം ഞാൻ ഉത്കണ്ഠാകുലനാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. അപ്പൊ ഇവിടെ പ്രഹ്ലാദൻ പറയുന്നു, എന്റെ കാര്യം നോക്കണ്ട, എനിക്ക് കുഴപ്പമൊന്നും ഇല്ല എന്ന് പറയാണ്. ഞാൻ ഓൾറെഡി ഈ ഭൗതികമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും എന്നെ അലട്ടുന്നില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ ഉത്കണ്ഠ കാണിക്കുകയാണ് ഈ വിഡ്ഢികളായിട്ടുള്ള കൊള്ളരുതാത്തവരായിട്ടുള്ളവരുമായി നിൽക്കുന്ന. വിഡ്ഢികൾ എന്ന് പറയാൻ കാരണം എന്താണ്? ഇത് ദുഃഖാലയമാണ്, ഇത് അശാശ്വതമാണ്. ഇത് എത്ര പറഞ്ഞാലും എല്ലാരും ഈ ലോകത്ത് ഓരോ പ്ലാൻ ചെയ്യുകയാണ്, വലിയ വലിയ പദ്ധതികൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പ്രായമായിട്ടുള്ളവരുടെ അടുത്ത് പറഞ്ഞാൽ തന്നെ ഞാൻ മെഡിക്കൽ ഇൻഷുറൻസ് എടുക്കുന്നു, നാളെ അസുഖം വന്നാലും ഇൻഷുറൻസിൽ നിന്ന് പൈസ കിട്ടുമല്ലോ, പിന്നെ LIC പോളിസി എടുക്കുന്നു, ഒരുപാട് സമ്പാദിക്കുന്നു, എന്റെ കാലം കഴിഞ്ഞാലും എന്റെ മക്കൾക്ക് കിട്ടുമല്ലോ. പക്ഷെ അവര് മനസ്സിലാക്കുന്നില്ല, ഇതെല്ലാം നശിക്കുന്നതാണ്. മക്കൾക്ക് കൊടുത്താലും അവർക്ക് അതിലൊന്നും സുഖം കിട്ടില്ല. കുറച്ചു കാലത്തുള്ള ഒരു
ആഹ് ഒരു ചെറിയ ടെമ്പററി ആയിട്ടുള്ള ഒരു സന്തോഷം മാത്രമേ ഉള്ളൂ. നാളെ മരിക്കാനുള്ളതാണ് എല്ലാരും. ഈ ജന്മം, മനുഷ്യജന്മം കിട്ടുന്നത് ഇങ്ങനെ ഓരോന്നും പ്ലാൻ ചെയ്ത് ഇവിടെ തന്നെ കഴിയാനല്ല. ആ കാര്യങ്ങൾ മനസ്സിലാവാത്ത മൂഢരായിട്ടുള്ള വിഡ്ഢികളായിട്ടുള്ളവരെ ഓർത്ത് ഇവിടെ ഉത്കണ്ഠപ്പെടുകയാണ് പ്രഹ്ലാദൻ. അപ്പോ എല്ലാരും പൊളിറ്റിക്കൽ പ്ലാൻ നടക്കുന്നു. പിന്നെ കൾച്ചറൽ ആയിട്ട് അതാണ് ഇവിടെ കുടുംബങ്ങളെ സംരക്ഷിക്കുന്നതിന് ഓരോ പ്ലാൻ ചെയ്യുന്ന, സമുദായങ്ങളെ, രാജ്യങ്ങളെ സംരക്ഷിക്കുന്നത്. ഇതൊന്നും അല്ല സംരക്ഷിക്കേണ്ടത്. എല്ലാവർക്കും ആ ആത്മാവിനെയാണ് സംരക്ഷിക്കേണ്ടത്. ഇവിടെ കിടന്ന് ജന്മമരണ ചക്രത്തിൽ പെടാനുള്ളതല്ല ഈ ആത്മാവ്. ഈ കാണുന്ന പ്രകൃതി മൊത്തവും ആര് നിർമ്മിച്ചതാണ്? ഭഗവാന്റെ തന്നെ ശക്തിയാണ്. അപ്പൊ നമ്മൾ ഓരോ പ്രവർത്തികൾ ചെയ്യുമ്പോഴും നമ്മൾ വിചാരിക്കും ഞാൻ ചെയ്തു. പക്ഷേ ശരിക്കും എന്താണ്? നമ്മൾ ഭഗവത്ഗീതയിൽ 3-ാമത്തെ അധ്യായത്തിൽ 27-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, പ്രകൃതേ ക്രിയമാനാനി ഗുണൈ കർമാണി സർവശഃ അഹങ്കാര വിമൂഢാത്മാ കർത്താഹം ഇതി മന്യതേ. ഈ ത്രിഗുണങ്ങൾ, 3 ഗുണങ്ങൾ അടങ്ങിയ ഭൗതിക പ്രകൃതിയാലാണ് എല്ലാം നടക്കുന്നത്. പക്ഷെ ആത്മാവ് എന്താ വിചാരിക്കുന്ന? ഞാനാണ് ഈ കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത് എന്ന്. പക്ഷെ ഭൗതിക പ്രകൃതിയാണ് ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നത്. അപ്പോ ഇത് ഈ ഭൗതിക പ്രകൃതിയുടെ നിയന്ത്രണം ഏത് ദേവതയ്ക്കാണ് കൊടുത്തിരിക്കുന്നത്? ആരാണ് നിയന്ത്രിക്കുന്നത്? ഭഗവാൻ ആർക്കാണ് ആ ഡ്യൂട്ടി കൊടുത്തിരിക്കുന്നത്? ഭൗതിക പ്രകൃതി ദുർഗാദേവിക്കല്ലേ മാതാജി? ദുർഗാദേവിക്ക് അല്ലെ? ദുർഗാദേവി തൃശൂലമേന്തി സിംഹത്തിന്റെ പുറത്തിരിക്കുന്ന ദുർഗാദേവി. അപ്പൊ ദുർഗാദേവി എന്താണ് ഈ ചെയ്യുന്നത്? നമുക്കെല്ലാം ഓരോ തൃശൂലം വെച്ച് കുത്തുകയാണ്. ആ തൃശൂലത്തിന്റെ 3 കൂർത്തിരിക്കുന്ന ആ ഭാഗം എന്ന് പറയുന്ന 3 ക്ലേശങ്ങളാണ്. ആദിഭൗതിക, ആദിദൈവിക, ആധ്യാത്മിക ക്ലേശങ്ങളാണ്. ക്ലേശങ്ങൾ തന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മളെല്ലാം ഭഗവാനെ മറന്ന് ഇവിടെ വന്ന് ജീവിക്കാൻ, സ്വതന്ത്രമായി ജീവിക്കാൻ ആഗ്രഹിച്ച ആത്മാക്കളാണ്. അപ്പൊ നമ്മളെ ഈ ഭൗതിക ലോകത്ത് സ്വന്തമായിട്ട് ഓരോ അവസരവും തരും, കൂടാതെ നമുക്ക് ഓരോ ക്ലേശങ്ങളും തരും. അപ്പൊ ഈ ക്ലേശങ്ങൾ തന്നില്ല, നമ്മൾ ഇങ്ങനെ ജീവിക്കുവായിരുന്നുണ്ടെങ്കിൽ എന്നേക്കുമായി ഭഗവാനെ മറന്ന് നമ്മൾ ഇവിടെ കിടന്നേ. നമ്മളുടെ വീട് ഇവിടെ അല്ല. അതുകൊണ്ടാണ് ക്ലേശങ്ങളുള്ള ഒരു ദുഃഖാലയത്തിൽ നമ്മളെ കൊണ്ടെത്തിച്ചത്. നമുക്ക് തിരിച്ചു പോണം. ദുഃഖങ്ങളില്ലാത്ത, കുണ്ഠിതങ്ങളില്ലാത്ത ലോകത്തേക്ക് തിരിച്ചു പോകണം. അപ്പോ അങ്ങനെ പോകണമെങ്കിൽ നമുക്ക് ഇവിടെ എല്ലാം കൺട്രോൾ ചെയ്യാനായിട്ട് ദുർഗാദേവീനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ ദുർഗാദേവിയുടെ നിയന്ത്രണത്തിലാകുമ്പോഴാണ് നമ്മൾ ഭഗവാനെ മറന്നു പോകുന്നത്. എന്നാൽ നമ്മള് ഭഗവാനെ കുറിച്ച്, ഭക്തന്മാരിൽ കൂടി ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി, ഭഗവത്ഗീത പോലുള്ള ശാസ്ത്രങ്ങൾ, ഭഗവാൻ തന്ന ശാസ്ത്രങ്ങളെല്ലാം പഠിച്ച് മനസ്സിലാക്കി ഭക്തിയുത സേവനം ചെയ്താൽ ഭഗവാന്റെ തന്നെ ഈ പ്രകൃതിയെ നമുക്ക് മറികടക്കാൻ പറ്റും. ഭഗവാൻ എന്താണ് 7-ാമത്തെ അധ്യായത്തിൽ ഒരു ശ്ലോകത്തിൽ പറയുന്നുണ്ട്, മമ മായാ ദുരത്യയ ദേവിഹി യേശ ഗുണമയി മമ മായാ ദുരത്യയ മാമേവയെ പ്രപദ്യന്തേ മായാമേതാം തരന്തിതേ. അല്ലെ? ഭഗവാന്റെ തന്നെ ശക്തിയാണ് ഈ ത്രിഗുണങ്ങൾ അടങ്ങിയ ഈ ഭൗതിക പ്രകൃതി. അതിനെ മറികടക്കുക എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസമാണ്. എന്നാൽ എന്താണ് എളുപ്പവഴി? അതിനെ മറികടക്കാൻ ഭഗവാൻ തന്നെ അതിന് ഉള്ള ഉത്തരവും പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ മറികടക്കാം? ഭഗവാന്റെ ഈ ഭൗതിക പ്രകൃതിയെ മറികടക്കാൻ എങ്ങനെ സാധിക്കും? ഹരേ കൃഷ്ണ. ഭഗവാനെ തന്നെ ആശ്രയിക്കുക. മാമേവയെ പ്രപദ്യന്തേ, അതായത് ഭഗവാനെ ശരണം പ്രാപിക്കുക. എന്നിൽ ശരണം പ്രാപിച്ചാൽ പെട്ടെന്ന് തന്നെ ഇതിനെ മറികടക്കാൻ സാധിക്കും. അപ്പൊ നമ്മള് ഈ ഓരോ പ്ലാനും ഉണ്ടാക്കി സുഖത്തിന് വേണ്ടി എല്ലാരും പ്ലാൻ ചെയ്യുന്നത് എന്താണ്? സുഖമായിട്ട് ഇവിടെ കഴിയാനാണ്. പക്ഷെ കഴിയില്ല. ഇത് ദുഃഖാലയം, അശാശ്വതമാണ്. ഇവിടെ ഒരിക്കലും സുഖം കിട്ടുകയില്ല. എന്തൊക്കെ പ്ലാനിങ്ങും എന്തൊക്കെ കെട്ടിപ്പൊക്കിയാലും അതെല്ലാം നാളെ തവിടുപൊടിയാവാനുള്ളതാണ്. ഈ ശരീരം തന്നെ വിട്ടുപോകാനുള്ളതാണ്. ഈ ശരീരം കഴിഞ്ഞ് ഇനി അടുത്ത ശരീരം ഏത് കിട്ടും? ഇതൊന്നും ആരും ചിന്തിക്കുന്നില്ല. എല്ലാരും അപ്പപ്പോ ഉള്ള സന്തോഷത്തിന് വേണ്ടി ഈ ഒരു ശരീരത്തിൽ നിൽക്കുമ്പോൾ എങ്ങനെ എനിക്ക് സന്തോഷിച്ച് കഴിയാമെന്ന് ആലോചിച്ചിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ളവരെ മൂഢരായിട്ടാണ് പ്രഹ്ലാദൻ പറയുന്നത്. അപ്പൊ പ്രഹ്ലാദൻ ഇങ്ങനെയുള്ള ജനങ്ങളെ കുറിച്ച് ഓർത്ത് ആകെ വിഷമിച്ചിരിക്കുകയാണ്. പ്രഹ്ലാദൻ ഭൗതിക ലോകത്താണെങ്കിലും അദ്ദേഹം സദാ കൃഷ്ണാവബോധത്തിലാണ്. കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിക്ക് ഇതൊന്നും ബാധിക്കില്ല. അദ്ദേഹം അതീന്ദ്രിയ തലത്തിലാണ്.
പ്രഹ്ലാദൻ അപ്പൊ ഒരേ സമയം സന്തോഷവാനാണ്, എന്നാൽ ഒരേ സമയം ദുഃഖിതനാണ്. തന്റെ കാര്യം ഓർത്ത് സന്തോഷവാനാണ്, കാരണം തന്നെ ഈ ഭൗതികമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ അലട്ടില്ല. എന്നാൽ ഈ വിഡ്ഢികളായിട്ടുള്ള, മൂഢരായിട്ടുള്ള, ബദ്ധരായിട്ടുള്ള ഈ ജീവാത്മാക്കളെ ഓർത്ത് അദ്ദേഹം വിഷമിക്കുകയാണ്. നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രായേണ ദേവമുനയഃ സ്വവിമുക്തികാമാ മൗനം ചരന്തി വിജനേന പരാർത്ഥശിഷ്ടാ നൈതാൻ വിഹായ കൃപണാൻ വിമുമുക്ഷയതോ നാന്യം ത്വദസ്യ ശരണം ഭ്രമതോനുപശ്യേ. അനിത മാതാജി വായിച്ചോളൂ. വിവർത്തനം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വിവർത്തനം. അല്ലയോ നരസിംഹദേവ, ഞാൻ മഹാവിശുദ്ധരായ ധാരാളം മഹർഷിമാരെ കണ്ടിട്ടുണ്ട്. പക്ഷെ അവരെല്ലാം അവരുടെ മാത്രം മോചനത്തിൽ താല്പര്യമുള്ളവരാണ്. അവർ നഗരങ്ങളെയോ പട്ടണങ്ങളെയോ ശ്രദ്ധിക്കാതെ മൗനവ്രതത്തോടെ ധ്യാനിക്കുന്നതിന് ഹിമാലയത്തിലേക്കോ വനങ്ങളിലേക്കോ പോകുന്നു. മറ്റുള്ളവരെ മോചിപ്പിക്കുന്നതിൽ തത്പരരല്ല. എന്നാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പാവം വിഡ്ഢികളെയും തെമ്മാടികളെയും ഒരു വശത്ത് ഉപേക്ഷിച്ചിട്ട് എന്റെ മാത്രം മോചനം ഞാൻ കാക്ഷിക്കുന്നില്ല. അങ്ങയുടെ പാദപങ്കജങ്ങളിൽ ശരണം പ്രാപിക്കാതെ ഒരുവനെ സന്തുഷ്ടനാകാൻ കഴിയില്ല എന്ന് എനിക്കറിയാം. ആകയാൽ അവരെ അങ്ങയുടെ പാദപങ്കജങ്ങളുടെ ശരണത്തിൻ കീഴിൽ തിരികെ കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. അപ്പൊ ഇവിടെ ഏത് ഭക്തനെ കുറിച്ചാണ് പറയുന്നത്? ഇവിടെ പറയുന്നു ഒരുപാട് മഹാവിശുദ്ധരായ മഹർഷിമാരെ കണ്ടിട്ടുണ്ട്. പക്ഷെ അവരൊക്കെ എന്താണ്? ഭജനാനന്ദിയാണോ ഗോഷ്ഠാനന്ദിയാണോ? നമ്മൾ നേരത്തെ അവരൊക്കെ ഭജനാനന്ദികളാണ്. ഭജനാനന്ദികളാണ്. അവര് നഗരങ്ങളിലോ പട്ടണത്തിലോ ഒന്നും പോവില്ല. എവിടെ പോയി? ഹിമാലയത്തിലൊക്കെ പോയി ഏകാന്തമായിട്ടിരുന്ന് അവര് സ്വയം ആത്മീയ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിച്ചു പോവുകയാണ്. ഈ ഇങ്ങനെയുള്ള മണ്ഡരായിട്ട് ബദ്ധരായിട്ടുള്ളവരെ ശ്രദ്ധിക്കുന്നില്ല. അപ്പൊ അതാണ് ഒരു ശുദ്ധഭക്തന്റെ മനസ്സാണ് ഇവിടെ വീണ്ടും വീണ്ടും വെളിവാക്കി തരുന്നത്. പ്രഹ്ലാദൻ ഇപ്പോഴും അത് തന്നെ പറയുന്നു. അവരാരും ശ്രദ്ധിക്കുന്നില്ല. എന്നാൽ ഇങ്ങനെയുള്ളവരെ ഇവിടെ ഉപേക്ഷിക്കാൻ ഞാൻ കാക്ഷിക്കുന്നില്ല. അങ്ങയുടെ പാതാരവിന്ദങ്ങളിൽ ശരണം പ്രാപിക്കാതെ ആർക്കും ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കില്ല. അപ്പൊ അവരെയും ഇതിൽ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ കൊണ്ടുവരാനാണ് ആഗ്രഹിക്കുന്നത് എന്ന് പറയുന്നു. അപ്പൊ പ്രഹ്ലാദൻ ഒരു ശുദ്ധഭക്തന്റെ നിലയാണ് ഇവിടെ ഓരോ രീതിയിലും ഓരോ പ്രാർത്ഥനയിലൂടെയും പ്രഹ്ലാദൻ വെളിവാക്കുന്നത്. ഇപ്പൊ ഒരു ശുദ്ധഭക്തൻ ഏതവസ്ഥയിലും കുഴപ്പമില്ല. നരകത്തിലായാലും സ്വർഗത്തിലായാലും അദ്ദേഹത്തിന് സദാ ഭഗവത് സേവനം ചെയ്തുകൊണ്ടേയിരിക്കും. ഭൗതികമായിട്ടുള്ളതൊന്നും അദ്ദേഹത്തെ അലട്ടില്ല. പ്രഹ്ലാദൻ തന്നെ ഇത് വേറൊരു ശ്ലോകത്തിൽ പറയുന്നുണ്ട്. നാരായണ പരാ സർവേ ന കുതശ്ചന ബിഭ്യതി സ്വർഗാപവർഗ നരകേഷു അപി തുല്യാർത്ഥ ദർശിന. സ്വർഗമായാലും നരകമായാലും എവിടെയായാലും തുല്യമായിട്ടാണ് ഒരു ശുദ്ധഭക്തൻ കാണുന്നത്. കാരണം ശുദ്ധഭക്തൻ ഒരേ ഒരു ജോലി മാത്രമേ ഉള്ളൂ. എന്താണ്? ഭഗവാനെ സേവ ചെയ്യുക, ഭഗവാനെ പ്രേമപൂർവം സേവനം ചെയ്യുക. അങ്ങനെയുള്ള ഒരു വ്യക്തി എവിടെയായാലും അദ്ദേഹത്തിന് ഒരുപോലെയാണ്. അപ്പൊ ഭക്തന്മാരുടെ ഈ ഒരു വിജയം അത് കർമ്മികൾക്കും ജ്ഞാനികൾക്കും മനസ്സിലാവുകയില്ല. കർമ്മികളുടെ ആഗ്രഹം എന്താണ്? കർമ്മികൾ എന്ന് പറഞ്ഞാൽ അവരെപ്പോഴും എന്താണ് കാക്ഷിക്കുന്നത്? ഭൗതിക പുരോഗതി. ഭൗതികമായിട്ട് ലഭിക്കും. ഞാൻ എന്തെങ്കിലും കർമ്മം ചെയ്താൽ അതിൽ നിന്ന് ഭൗതികമായിട്ട് എനിക്ക് എന്ത് കിട്ടുന്നു, ഇത് മാത്രം ആഗ്രഹിക്കുന്നവരാണ് കർമ്മികൾ. ജ്ഞാനികൾ ആഗ്രഹിക്കുന്നത് എന്താണ്? ജ്ഞാനികൾ ഭഗവാനുമായിട്ട് ഒന്നാവാൻ ആഗ്രഹിക്കുന്നവരാണ് ജ്ഞാനികൾ. എന്നാൽ ഭക്തന്മാർക്കോ ഭൗതികമായിട്ടും വേണ്ട, ഭഗവാനുമായിട്ട് ഒന്നാവാനോ തുല്യനാകാനോ ആഗ്രഹിക്കുന്നില്ല. ഭഗവാന്റെ ദാസനായിട്ട് നിന്ന് ഭഗവാനെ സേവനം ചെയ്യാനാണ് ഭക്തൻ ആഗ്രഹിക്കുന്നത്. ഭക്തൻ ഒരിക്കലും ഹിമാലയത്തിലോ കാട്ടിലോ പോയി തപസ് ചെയ്യാനും ആഗ്രഹിക്കുന്നില്ല. ആ ഭക്തൻ എന്താണ് കൂടുതൽ ആഗ്രഹിക്കുന്നത്? ഇത്രയും വലിയ ധനമായിട്ടുള്ള ഭഗവത് പ്രേമം അത് മറ്റുള്ളവർക്കും പകർന്നു കൊടുക്കാൻ. അദ്ദേഹം ലോകത്തിലുള്ള ഭൗതികവാദികളുടെ ഇടയിൽ നടുക്കുപോയി നിന്ന് അവരെ പ്രീച്ച് ചെയ്യാൻ, അവർക്ക് കൃഷ്ണാബോധം പ്രചരിപ്പിക്കാനാണ്
കാംക്ഷിക്കുന്നത്. അപ്പൊ കൃഷ്ണാബോധ പ്രസ്ഥാനം തന്നെ ഈ ഒരു കാരണത്താലാണ് സ്ഥാപിക്കുന്നത്, എല്ലാവർക്കും കൃഷ്ണാബോധം പ്രചരിപ്പിക്കാൻ വേണ്ടി. ഒരിക്കലും കൃഷ്ണാബോധത്തിലുള്ള ഭക്തന്മാർ ഏകാന്തമായിട്ടിരുന്ന് ഭക്തി ചെയ്യുന്നില്ല, അല്ലേ? നമ്മൾ കണ്ടിട്ടുണ്ട്, എല്ലാവരും പ്രീച്ചിങ് ചെയ്യാണ്, മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയാണ്, പറഞ്ഞു കൊടുത്ത് അവരെ മനസ്സിലാക്കി ഇതിലേക്ക് കൊണ്ടുവരികയാണ്. പ്രഹ്ലാദ മഹാരാജാവും അതേ ഒരു മാനസികാവസ്ഥയിലാണ്. അതായത് ഒരു വൈഷ്ണവൻ ഒരിക്കലും സ്വന്തം കാര്യമല്ല, മറ്റുള്ള പതീതരായിട്ടുള്ള ജനങ്ങളെ എങ്ങനെ രക്ഷിക്കാമെന്നുള്ള ചിന്തയോട് മുന്നോട്ട് പോകുന്നവരാണ് യഥാർത്ഥ ശുദ്ധ ഭക്തർ. ഹരേ കൃഷ്ണ. നമുക്ക് അടുത്ത ശ്ലോകത്തിലേക്ക് പോവാം. ഓം നമോ ഭഗവതേ വാസുദേവായ. യന്മൈഥുനാദിഗ്രഹമേതി സുഖം ഹി തുച്ഛം കണ്ടൂയനേന കരയോരിവ ദുഃഖ ദുഃഖം തൃപ്യന്തിനേഹ കൃപണ ബഹു ദുഃഖ ഭാജ കണ്ടൂദിവൻ മനസിജം വിഷഹേദ ധീര. ഹരേ കൃഷ്ണ. വേറെ ആരും ഹാൻഡ് റൈസ് ചെയ്തിട്ടില്ലല്ലോ. ഇത് വായിക്കാനായിട്ട് മാലതി മാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ. കുറച്ച് മേലോട്ടാക്കോ. അതായത് കുറച്ച് വിവർത്തനം. ലൈംഗിക ജീവിതത്തെ ശരീരത്തിൽ ഉണ്ടാകുന്ന ചൊറിച്ചിൽ മാറ്റാൻ ഇരു കൈകൾ കൊണ്ടും ചൊറിയുന്നതിനോട് താരതമ്യം ചെയ്തിരിക്കുന്നു. ഇങ്ങനെ ചൊറിയുമ്പോൾ ലഭിക്കുന്ന സുഖമാണ് സുഖത്തിന്റെ ഏറ്റവും ഉയർന്ന തലമെന്ന് ആധ്യാത്മിക ജ്ഞാനമില്ലാത്ത ഗൃഹസ്ഥരെന്ന് വിളിക്കപ്പെടുന്ന ഗൃഹമേധികൾ കരുതുന്നു. വാസ്തവത്തിൽ ദുഃഖത്തിന്റെ ഉറവിടം ആണെങ്കിലും കൃപണന്മാർ ബ്രാഹ്മണർക്ക് വിപരീതമായ ആവർത്തിച്ചുള്ള ഇന്ദ്രിയാസ്വാദനം കൊണ്ടും സംതൃപ്തരാകുന്നില്ല. എന്നാൽ ഈ ചൊറിച്ചിൽ സഹിക്കാൻ കഴിയുന്ന വിവേകികളായ ധീരന്മാർ കൃപണന്മാർ അനുഭവിക്കുന്ന ക്ലേശങ്ങൾക്ക് വിഷയീഭവിക്കുന്നില്ല. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ലൈംഗിക ജീവിതത്തെ ശരീരത്തിൽ ഉണ്ടാകുന്ന ചൊറിച്ചിൽ മാറ്റാൻ ഇരു കൈകൾ കൊണ്ട് ചൊറിയുന്നതിനോട് താരതമ്യം ചെയ്യുകയാണ്. അപ്പോ ഈ ഇങ്ങനൊരു ജീവിതം ശരിക്കും ഒരു ദുഃഖത്തിലേക്കാണ് നമ്മളെ നയിക്കുക എന്ന് ശ്രീമദ് ഭാഗവതത്തിൽ പലയിടത്തും പറയുന്നുണ്ട്. എന്നാൽ ഇന്നത്തെ ലോകം മുന്നോട്ട് പോകുന്നത് തന്നെ ഈ ഒരു സന്തോഷത്തിന് വേണ്ടിയാണ്. ഇപ്പം പുതിയ ജനറേഷൻ കുട്ടികളെ കണ്ടാൽ തന്നെ ഒരുപാട് മാറിപ്പോയി. നമ്മളൊക്കെ പഠിക്കുന്ന പോലെയല്ല. ഞാനിപ്പോ കോളേജിലാണ് പഠിപ്പിക്കുന്നത്. അപ്പൊ എനിക്ക് നന്നായിട്ട് അറിയാം കുട്ടികളുടെ മാനസിക സ്ഥിതി എന്താണ്, അവരുടെ ലക്ഷ്യം, അവരുടെ ജീവിത ശൈലി എല്ലാം ഒരുപാട് മാറിപ്പോയി. എല്ലാരും ഇപ്പം വെസ്റ്റേൺ കൾച്ചർ പോലെ അധപ്പതിച്ച രീതിയിൽ മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കേരളത്തിൽ തന്നെ. അപ്പോ അങ്ങനെ അവരുടെ ലക്ഷ്യം ഇപ്പൊ ഒരു ആൺകുട്ടി പെൺകുട്ടി അട്രാക്ഷൻ തോന്നും. നമ്മളെ ശരീരം അങ്ങനെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. കാരണം നമ്മൾ എൻജോയ് ചെയ്യാൻ വേണ്ടിയാണ് ഈ ലോകത്ത് വന്നത്. അപ്പൊ ഇപ്പോ ഉള്ള ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞാൽ ഒരു പെൺകുട്ടിക്ക് ഒരുപാട് ആൺകുട്ടികൾ, ഒരു ആൺകുട്ടിക്ക് തന്നെ ഒരുപാട് പെൺകുട്ടികൾ, അങ്ങനെ അതൊക്കെ ഒരു ക്രെഡിറ്റ് ആയിട്ട് പറയുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. അത്രയും അധപ്പതിച്ചുകൊണ്ടേയിരിക്കുകയാണ് ഇന്നത്തെ കാലഘട്ടം. അപ്പോ ഈ ഒരു സുഖം അത് ഒരു ചൊറിച്ചിൽ മാറ്റുന്ന, ശരീരത്തിൽ ഉണ്ടാകുന്ന ചൊറിച്ചിൽ മാറ്റാൻ രണ്ട് കൈ കൊണ്ട് ചൊറിയുന്നത് പോലെ അത്രയേ ഉള്ളൂ. അത് മനസ്സിലാക്കുന്നില്ല. ഈ സുഖം വെറും തുച്ഛമായിട്ടുള്ള ഒരു സുഖമാണ്. അത് ആർക്കും എന്താണ്, അതുകൊണ്ടാണ് 4 യമനിയമങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. ആ 4 യമനിയമങ്ങളിൽ സ്ത്രീ പുരുഷ ബന്ധം, മറ്റുള്ള വിവാഹേതര ബന്ധവും വിവാഹത്തിന് മുമ്പുള്ള സ്ത്രീ പുരുഷ ബന്ധങ്ങൾ അത് പാടെ ഒഴിവാക്കണം. അതൊന്നും ആത്മീയ പുരോഗതിക്ക് നമ്മളെ നമ്മളെ അധപ്പതിച്ച് കൊണ്ടുപോകത്തേ ഉള്ളൂ ഇങ്ങനെ ഒരു സുഖം. കാരണം എല്ലാരും ഇന്നത്തെ ലോകം ഓടുന്നത് ഈ ഒരു സുഖം കിട്ടുന്നത് എവിടെയാണ്, ഇതിന്റെ പുറകെ പോവുകയാണ്. ഇവിടെ പ്രഹ്ലാദ മഹാരാജാവ് പറയുകയാണ്, ഈ ഇന്ദ്രിയ സംതൃപ്തിയുടെ പുറകെ പോയാൽ നമുക്കൊരിക്കലും പുരോഗതി ഉണ്ടാവുകയില്ല. അങ്ങനെയുള്ള ഒരു വ്യക്തി മൂഢനാണ്. യഥാർത്ഥ സന്തോഷം മനസ്സിലാക്കാതെ ഈ ഇന്ദ്രിയ സുഖത്തിന്റെ പുറകെ പോവുകയാണ് അവര്. അത് ഭൗതിക പ്രകൃതിയുടെ ഒരു ആ ഒരു കവറിങ് ആണ്. അത് വളരെ ബുദ്ധിമുട്ടാണ് അതിനെ തരണം ചെയ്യുക. അത് പറഞ്ഞാലും മനസ്സിലാകില്ല. ഈ ഒരു സുഖത്തിനെ എന്തോ വലിയൊരു സുഖമായിട്ട് കണ്ട് അത് ആസ്വദിക്കാനുള്ള തത്രപ്പാടിലാണ് എല്ലാവരും. ഇപ്പൊ ഈ ഒരു ജീവിതത്തെ കുറിച്ച് പറയുമ്പോൾ ഇത് വിവാഹത്തിന് ശേഷവും നമ്മൾ നിയന്ത്രിതമായിട്ട് വേണം
ആം, എന്താ നമ്മളുടെ ജനനേന്ദ്രിയത്തെ ഉപയോഗിക്കാൻ. നമ്മൾ ഉപദേശാമൃതത്തിൽ പഠിച്ചില്ലേ? ഉപദേശാമൃതത്തിൽ 6 കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതില് വാചോവേഗം, മനസക്രോധവേഗം, ജിഹ്വാവേദം, ഉദര ഉപസ്ഥവേഗം. ഉപസ്ഥ ജനനേന്ദ്രിയം. അപ്പൊ ജനനേന്ദ്രിയത്തെ നമ്മൾ എങ്ങനെയാണ് നിയന്ത്രിക്കുക? ഹരേ കൃഷ്ണ, നമ്മൾ എങ്ങനെ നിയന്ത്രിക്കണം എന്നാണ് പറഞ്ഞത്? നല്ല കൃഷ്ണ കൃഷ്ണാവബോധത്തിലുള്ള കുട്ടികളുണ്ടാവാൻ ആ വേണ്ടിയിട്ടാണ് കൃഷ്ണ. ഹരിബോൽ, അതാണ് ജനനേന്ദ്രിയം നമുക്ക് തന്നത് തന്നെ കൃഷ്ണാബോധമുള്ള ഒരു കുട്ടികളെ ഉൽപ്പാദിപ്പിക്കാനായിട്ടാണ്, അല്ലാതെ നമ്മളുടെ ഇന്ദ്രിയ സംതൃപ്തിക്കല്ല. നമ്മൾ എല്ലാം ഭഗവാന്റെ സേവനത്തിനായിട്ടാണ് ഉപയോഗിക്കുക. അപ്പൊ ആ ഒരു ലക്ഷ്യത്തോടെ അല്ല നമ്മൾ ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ എന്താണ്, ആധ്യാത്മിക ജ്ഞാനമില്ലാത്ത ഗൃഹസ്ഥരെന്ന് വിളിക്കപ്പെടുന്ന ഗ്രഹമേധികൾ ആയി മാറും. നമ്മൾ ഗൃഹസ്ഥരാണ്. ഗൃഹസ്ഥാശ്രമം എന്ന് പറഞ്ഞാൽ സ്വന്തം ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി ഭാര്യ, ഭർത്താവ്, മക്കളായിട്ട് കഴിയുകയല്ല. ഒരു ഗൃഹസ്ഥാശ്രമി ആയിട്ടുള്ള വ്യക്തി കൃഷ്ണാബോധം വളർത്താനായിട്ടാണ് ജീവിക്കേണ്ടത്. അല്ലാതെ സ്വന്തം ഇന്ദ്രിയത്തിന് പോകുമ്പോൾ അവര് ഗ്രഹമേധികളായി മാറുകയാണ്. അതെല്ലാം ദുഃഖത്തിന്റെ ഉറവിടമാണ്. വീണ്ടും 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 ഒരുപാട് സ്ഥലത്ത് ഭാഗവതത്തിൽ പറയുന്നുണ്ട്, ഇങ്ങനെ ഉള്ള സുഖത്തിന്റെ പുറകെ പോകുന്നത് അത് ദുഃഖമേ തരുകയുള്ളൂ. ദുഃഖത്തിന്റെ ഉറവിടമാണിതെല്ലാം. അപ്പൊ ഇന്ദ്രിയ ആസ്വാദനം കൊണ്ട് നമുക്ക് ഒരിക്കലും തൃപ്തി ലഭിക്കില്ല. നമുക്ക് ഒരു ചെറിയൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയ വീണ്ടും വീണ്ടും അത് വേണം. നമുക്ക് ആ ഡിസയർ കൂടുകയേ ഉള്ളൂ. പരമാനന്ദം വേണമെങ്കിൽ ഈ 4 നിയമങ്ങൾ പാലിച്ച് ഭഗവാന്റെ നിർദ്ദേശങ്ങൾ, ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് കൃഷ്ണാബോധം, ഭക്തിയുത സേവനം ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഒരു പരമാനന്ദത്തിലേക്ക് പോകാൻ സാധിക്കൂ. നമ്മുടെ സ്വന്തം ഇന്ദ്രിയ സംതൃപ്തിയുടെ പുറകെ പോയാൽ അത് ദുഃഖമേ തരികയുള്ളൂ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്കിനി അടുത്ത ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. മൗനവ്രതശ്രുതതപോധ്യയന സ്വധർമ്മ വ്യാഖ്യാരയോപ്ത്യപസമാധയാപവർഗ്യ പ്രായാപരം പുരുഷത്തെ ത്വജിതേന്ദ്രിയാണം വാർധാ ഭവദ്യത നവാത്ര ദുർദംഭികാനാം. ഹരേ കൃഷ്ണ. സുവർണപ്രഭ മാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ മാതാജി. അല്ലയോ ഭഗവാനെ, മോക്ഷത്തിന്റെ പാതയിൽ അനുഷ്ഠിക്കേണ്ട 10 നിർദ്ദിഷ്ട ചിട്ടകളുണ്ട്. മൗനം പാലിക്കുക, ആരോടും ഉരിയാടാതിരിക്കുക, വ്രതങ്ങൾ അനുഷ്ഠിക്കുക, എല്ലാ വൈദിക ജ്ഞാനങ്ങളും ശേഖരിക്കുക, തപസ്സനുഷ്ഠിക്കുക, വേദങ്ങളും ഇതര വൈദിക സാഹിത്യങ്ങളും പഠിക്കുക, വർണ്ണാശ്രമധർമ്മം പാലിക്കുക, ശാസ്ത്രങ്ങൾ വിശകലനം ചെയ്യുക, ഏകാന്തതയിൽ വസിക്കുക, മന്ത്രങ്ങൾ നിശബ്ദം ഉരുവിടുക, ധ്യാനത്തിൽ നിമഗ്നനാവുക. ഇന്ദ്രിയങ്ങളെ കീഴടക്കാത്തവർക്ക് ഈ മോക്ഷമാർഗങ്ങളെല്ലാം ജീവിതോപാധിക്കുള്ള തൊഴിൽപരമായ പരിശീലനങ്ങൾ മാത്രമാണ്. അത്തരം വ്യക്തികൾ മിഥ്യാഹങ്കാരികളാകുമെന്നതിനാൽ ഈ പ്രക്രിയകൾ വിജയിക്കാനിടയില്ല. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ കുറെ പ്രക്രിയകൾ പറഞ്ഞു അല്ലേ? മിണ്ടാതെ ഇരിക്കണം, മൗനം പാലിക്കണം, ഉരിയാടാതിരിക്കുക, വ്രതം അനുഷ്ഠിക്കുക, വൈദിക ജ്ഞാനം ശേഖരിക്കുക, തപസ്, വേദങ്ങൾ പഠിക്കുക, വൈദിക സാഹിത്യം പഠിക്കുക, വർണ്ണാശ്രമ ധർമ്മം, ശാസ്ത്രങ്ങൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഇതെല്ലാം സാധാരണ ജനങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതേ അല്ല. ഇപ്പൊ ഇന്ദ്രിയങ്ങൾ കീഴടക്കാനാവാത്തവർക്ക് ഇതൊക്കെ വെറും തൊഴിൽപരമായ പരിശീലനങ്ങളാണെന്ന് പറയുന്നത്. നമ്മളുടെ ഉള്ളിലുള്ള ആഗ്രഹങ്ങളെ ഒരിക്കലും ഈ പ്രവർത്തികൾ കൊണ്ട് പിഴുതെറിയാൻ സാധിക്കില്ല. നമ്മളുടെ ഉള്ളിലുള്ള ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളെ, അതിനെ പിഴുതെറിയാൻ ഒരേ ഒരു കാര്യത്തിന് മാത്രമേ കഴിയൂ. എന്താണ്? കൃഷ്ണാവബോധം അല്ലെ ഭക്തിയുത സേവനം. അചഞ്ചലമായിട്ടുള്ള ഭക്തിയുത സേവനത്തിലൂടെ മാത്രമേ നമ്മളുടെ ഉള്ളിൽ വേരുറച്ചു കിടക്കുന്ന ആ പാപ ചെയ്യാനുള്ള പ്രവണതയെ വേരോടെ എടുത്ത് കളയാൻ അത് കൃഷ്ണാവബോധത്തിനെ സാധിക്കും. അല്ലാതെ നമ്മൾ മിണ്ടാതിരിക്കുകയും ഉരിയാടാതിരിക്കുകയും വ്രതങ്ങൾ അനുഷ്ഠിക്കുകയും മാത്രം ചെയ്താൽ ഇതൊന്നും സാധിക്കില്ല. എങ്ങനെയാണോ ഒരു സൂര്യകിരണം വന്ന് പുക, മൂടൽ മഞ്ഞിനെ ഇല്ലാതാക്കുന്നത്, അതുപോലെയാണ് ഭക്തിയുത സേവനം കൊണ്ട് നമ്മളുടെ ഉള്ളില് മൂടിക്കിടക്കുന്ന ഈ അന്ധകാരത്തെ, മൂടിക്കിടക്കുന്ന ഈ പാപപ്രവണതകളെയെല്ലാം ഇല്ലാതാക്കാൻ സാധിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ മുക്തി ലഭിക്കുക എന്ന് പറഞ്ഞാൽ പല രീതിയിൽ മുക്തിക്കുള്ള ഇപ്പൊ പറഞ്ഞ 10 കാര്യങ്ങളൊക്കെ വരും.
പക്ഷെ കൃഷ്ണാവബോധം അല്ലെങ്കിൽ ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ഓട്ടോമാറ്റിക്കലി വരും. നമ്മളിവിടെ പറയുന്നു മൗനം പാലിക്കുക. മൗനം പാലിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ ആരോടും മിണ്ടില്ല, ഭൗതികമായിട്ട് ഒരു വാക്കും മിണ്ടില്ല. ഞാൻ ഏകാന്തമായിട്ട് ആരോടും മിണ്ടാതെ ഇരിക്കുകയാണ്. അങ്ങനെയാണോ? നമ്മളിവിടെ ഉപദേശാമൃതത്തിൽ പഠിച്ചു നമ്മളുടെ വാക്കുകളെ എങ്ങനെ ഉപയോഗിക്കണം, നമ്മളുടെ നാവിനെയും വാക്കിനെയൊക്കെ എങ്ങനെ ഉപയോഗിക്കണം. ഹരേ കൃഷ്ണ. ഭഗവാന്റെ കാര്യങ്ങൾ സംസാരിക്കുന്നതിന് വേണ്ടി ആ ഉപയോഗിക്കണം. അതെ ഹരേ കൃഷ്ണ. അതെ, ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളുടെ നാവ് മിണ്ടാതിരിക്കാൻ, മൗനമാക്കാനല്ല. നമുക്ക് നാവ് തന്നിട്ടുണ്ട്, അപ്പൊ അത് സംസാരിക്കണം. അപ്പൊ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാതെ, അതിന് ആ സംസാരത്തെ നമ്മള് ഉപമിച്ചിട്ടുണ്ടല്ലോ. ഇങ്ങനെ ഭൗതികമായിട്ടുള്ളത് ഇങ്ങനെ ചില ആൾക്കാരുണ്ട്, ഇങ്ങനെ നോൺ സ്റ്റോപ്പ് സംസാരമായിരിക്കും. തവളയുടെ ആ തവളയുടെ പോക്രോം എന്ന് പോലെ തവളയുടെ ക്രന്ദനം പോലെയാണല്ലേ, മണ്ടൂക ക്രന്ദനം. അപ്പം ഈ തവള കടന്ന് കരയുമ്പോഴെന്താണ്? മരണത്തെയാണ് വിളിച്ചോതുന്നത്. പാമ്പുകൾക്ക് പെട്ടെന്ന് തവളേനെ പിടിക്കാൻ പറ്റും. അപ്പൊ നമ്മൾ ഇങ്ങനെ സംസാരിക്കണം. സംസാരിക്കുക എന്ന് പറഞ്ഞാൽ എന്ത്? ഭൗതികമായിട്ടുള്ള കാര്യങ്ങളല്ല. ചൈതന്യ മഹാപ്രഭു പറഞ്ഞു 24 മണിക്കൂർ നമ്മളുടെ നാവ് ഒരു കാര്യത്തിന് ഉപയോഗിക്കണം. ഏതിനാണ്? കീർത്തനീയ സദാഹരി. നമ്മള് 24 hours ഭഗവാനെ കീർത്തിച്ചു കൊണ്ടിരിക്കുക. അപ്പൊ നാവ് ഇങ്ങനെ മിണ്ടാതിരിക്കാനല്ല, ഭഗവാനെ കീർത്തിക്കാനായിട്ട് നമ്മൾ നമ്മളുടെ നാവിനെ ഉപയോഗിക്കണം. അതാണ് ഇവിടെ, അതാണ് യഥാർത്ഥമായിട്ടുള്ള ഭക്തി സേവനം എന്ന് പറയുന്നത്. അങ്ങനെയാണ്. ഇപ്പൊ പറഞ്ഞ ഈ 10 കാര്യങ്ങൾ ഇവിടെ പ്രഹ്ലാദൻ തന്നെ പറയുന്നുണ്ട്. ഇന്ദ്രിയങ്ങളെ കീഴടക്കാത്തവർക്ക് ഇതൊക്കെ തൊഴിൽപരമായ പരിശീലനം മാത്രമാണ്. അത്തരം വ്യക്തികൾ ആകുമെന്നതിനാൽ ഈ പ്രക്രിയകൾ വിജയിക്കാൻ ഇടയില്ല. അപ്പോ ഈ പ്രക്രിയ വിജയിക്കാൻ സാധ്യമല്ല. അല്ലെങ്കിൽ അത്രയും കഠിന തപസ്സുകൾ ചെയ്ത വളരെ റെയർ ആയിട്ടുള്ള ആൾക്കാരായിരിക്കും ഇങ്ങനെയുള്ള രീതിയിൽ. കാരണം ഇത് കഠിനമായിട്ടുള്ള വഴിയാണ്. നമ്മൾ പറഞ്ഞിട്ടില്ലേ, ഭക്തി യോഗയാണ് ഏറ്റവും എളുപ്പം. നമ്മൾ ലിഫ്റ്റിൽ കൂടെ കയറി 100 നിലയുള്ള ഒരു ബിൽഡിങ്ങിൽ ലിഫ്റ്റ് കയറി പോകുന്നതും സ്റ്റെപ്പ് കയറി പോകുന്നതും പോലെയാണ്. സ്റ്റെപ്പ് കയറി പോകുന്ന അങ്ങ് എത്തുന്നവർ വളരെ വിരളമായിട്ടുള്ളവരാണ്. എന്നാൽ പെട്ടെന്ന് നമുക്ക് എത്താൻ സാധിക്കുന്നത് ഭക്തി യോഗയാണ്. നമ്മളുടെ ഇന്ദ്രിയങ്ങളെല്ലാം എന്തിനുപയോഗിക്കണം? ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കണം. നമ്മളുടെ നാവ് കൊണ്ട് ഭഗവാന്റെ നാമം ജപിക്കുക. അല്ലാതെ ഒറ്റയ്ക്ക് ഹിമാലയത്തിൽ ഒന്നും മിണ്ടാതെ സൈലന്റ് ആയിട്ട് മൗനമായിട്ട് ഇരിക്കുക എന്നുള്ളതല്ല. പിന്നെ വേറൊരു കാര്യം, അത് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പറഞ്ഞ ഒരു കാര്യമാണ്. ചില ആൾക്കാര് നാമജപത്തിലായിരിക്കും താല്പര്യം. അവർക്ക് പ്രീച്ച് ചെയ്യാൻ, മറ്റുള്ളവർക്ക് ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാനോ ഭക്തരല്ലാത്ത ആൾക്കാരുമായിട്ട് ഇടപഴകാനോ അവർക്ക് ഈ കാര്യങ്ങൾ പറയാനോ ഒന്നും താല്പര്യം കാണില്ല. അവർക്ക് എപ്പോഴും നാമം ജപിക്കാനായിരിക്കും താല്പര്യം. പക്ഷേ അവരെ സൂക്ഷിക്കണം. ഹരിദാസ് താക്കൂറിനെ പോലെ അത്രയും ഉയർന്ന ഭക്തരാണെങ്കിൽ 24 മണിക്കൂറും നാമം ജപിച്ചുകൊണ്ടിരുന്നാൽ അദ്ദേഹത്തിനെ ഭൗതികമായിട്ടുള്ളതൊന്നും ബാധിക്കില്ല. വേശ്യ സ്ത്രീ വന്നപ്പോൾ പോലും അവരെയും ഭക്തയാക്കി മാറ്റി ഹരിദാസ് താക്കൂർ. ഒരിക്കലും നമ്മൾ അത് കോപ്പി ചെയ്യരുത്. കാരണം അത്രയും ഉയർന്ന ഭക്തർക്കേ അങ്ങനെ ചെയ്യാൻ സാധിക്കൂ. തുടക്കത്തിൽ വരുന്നവര് ഞാൻ ഫുൾ ടൈം നാമം ജപിച്ചോളാം, വേറെ ഒന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞാൽ അവരെ മായ പിടിപെടും. അവര് സൂക്ഷിക്കണം എന്ന് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പറയുന്നുണ്ട്. നമ്മൾ കുറച്ചുകൂടെ നല്ല ലെവലില് ശുദ്ധ നാമമൊക്കെ ചൊല്ലാൻ തുടങ്ങുമ്പോഴാണ് ആ രീതിയിൽ ഹരിദാസ് താക്കൂറിനെ പോലെയൊക്കെ ചൊല്ലാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ ഉള്ളവർ എന്ത് ചെയ്യണം? നമ്മള് ഭക്തരുമായിട്ട് സംഘം ചേരണം. ഭക്തരുമായിട്ട് സംഘം ചേർന്ന് നമ്മൾ പ്രീച്ച് ചെയ്യണം, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം, ശാസ്ത്രങ്ങൾ പഠിക്കണം. കൂടാതെ ഭക്തിയുത സേവനം ചെയ്തുകൊണ്ടിരിക്കണം. അല്ലാതെ ഏകാന്തമായിട്ട് ഒരു സ്ഥലത്ത് പോയി നമ്മള് ഹരിദാസ് താക്കൂറിനെ പോലെ എപ്പോഴും നാമം ജപിക്കുക എന്ന് പറഞ്ഞാൽ അത് വിജയിക്കുകയില്ല. അപ്പൊ പ്രഹ്ലാദ് മഹാരാജ എന്താ പറയുന്നത്? ഈ പ്രോസസ് ഒക്കെ വിജയിക്കില്ല എന്ന് പറയുന്നില്ല. പക്ഷെ ഇവിടെ എന്താണ്? ഇന്ദ്രിയങ്ങളെ കീഴടക്കാത്തവർക്ക് ഇത് പ്രശ്നമാണ്. ഇന്ദ്രിയങ്ങളെ കീഴടക്കിയവർക്ക് ഇതെല്ലാം സാധിക്കും. അത് ഉയർന്ന ഭക്തർക്ക് മാത്രമേ ഇത് സാധിക്കൂ. തുടക്കത്തിലുള്ള കനിഷ്ഠാധികാരി, മധ്യമാധികാരികളായിട്ടുള്ളവർ ഈ പ്രവർത്തനങ്ങളെല്ലാം ഭക്തിയുത സേവനം ചെയ്ത് ഭക്ത സംഘത്തിലൂടെ മാത്രമേ
ചെയ്യാൻ സാധിക്കൂ. അല്ലാതെ ഏകാന്തമായിട്ടിരുന്ന് നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. അതൊരിക്കലും വിജയം തരുകയില്ല. നമുക്കിനി 47-ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. രൂപേ ഇമേ സദസതി തവ വേദസൃഷ്ടേ ബീജാങ്കുരാവിവ ന ജാന്യതരൂപകസ്യ യുക്താ സമക്ഷമുദ ഉഭയത്ര വിചക്ഷന്തേ സ്വാം യോഗേന വഹ്നിമിവ ദാരുഷു നാന്യത സ്യാത്. ഉമാദേവി മാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ. വിവർത്തനം. വിശ്വാവിഷ്കാരം ഭഗവത് ശക്തി വിശേഷമാകയാൽ വിശ്വാവിഷ്കാരത്തിലെ കാരണവും ഫലവും ഭഗവാന്റേത് തന്നെയാണെന്ന് ആധികാരിക വൈദിക ജ്ഞാനത്തിലൂടെ ഒരുവന് കാണാൻ കഴിയും. കാരണവും ഫലവും ഭഗവാന്റെ ശക്തിയല്ലാതെ മറ്റൊന്നുമല്ല. അതിനാൽ അല്ലയോ ഭഗവാനെ, വിറകിൽ അഗ്നി വ്യാപിച്ചിരിക്കുന്നത് എങ്ങനെയെന്ന് വിവേകിയായ ഒരു മനുഷ്യൻ മനസ്സിലാക്കുന്നത് പോലെ അങ്ങ് എങ്ങനെയാണ് കാരണവും ഫലവുമാകുന്നതെന്ന് ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നവർ മനസ്സിലാക്കുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. അപ്പൊ ഇവിടെ നേരത്തെ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞ 10 കാര്യങ്ങൾ പറഞ്ഞല്ലോ. 10 തരത്തില് 10 നിർദ്ദിഷ്ട ചിട്ടകൾ പറയുന്നല്ലോ. ഈ ചിട്ടകളൊക്കെ ചെയ്തിട്ടും കാരണങ്ങൾക്ക് കാരണഭൂതനായിട്ടുള്ളത് ആരാണ്? പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ളത് ആരാണ്? ഈ പ്രപഞ്ചമെല്ലാം സൃഷ്ടിച്ചത് ആരാണ് എന്ന് ചോദിച്ചാൽ ഉത്തരമില്ലെങ്കിൽ ഈ പറഞ്ഞ ഈ 10 കാര്യങ്ങളും വെറുതെ വിഫലമാണ് ചെയ്തിട്ട് ഒരു കാര്യമില്ല. നമ്മള് മനസ്സിലാക്കേണ്ട എന്താണ്? എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനായിട്ടുള്ളത് ജന്മാദി അസ്യ യഥ ആദിയായിട്ടുള്ള പുരുഷൻ, അതെല്ലാം ആരാണ്? അത് ഭഗവാനാണ്. പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ കൃഷ്ണനാണ്. ഈശ്വര പരമാ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ. അപ്പൊ ഇത് മനസ്സിലാക്കണം. അഹം ബീജപ്രദാപിത, ബീജം മാം സർവഭൂതാനാം, എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്. എന്റെ അംശങ്ങളാണ് എല്ലാ ജീവജാലങ്ങളും. ഈ കാര്യങ്ങള് നമ്മൾ ഈ പറഞ്ഞ നമ്മള് മൂകരായിട്ട് മൗനം പാലിച്ച് ഉരിയാടാതെ വ്രതങ്ങളൊക്കെ അനുഷ്ഠിച്ചിട്ട് ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്ത് പ്രയോജനമാണുള്ളത്? അല്ലെ? കാരണങ്ങൾക്കും കാരണഭൂതൻ ഭഗവാനാണെന്ന് മനസ്സിലാക്കുന്നില്ല. അപ്പൊ ഭഗവാനെ മനസ്സിലാക്കാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ. അത് ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിലെ ഒരു ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അത് ഏത് ശ്ലോകമാണെന്ന് പറയാമോ? എന്നെ മനസ്സിലാക്കാൻ ഡാഷ് കൊണ്ട് മാത്രമേ എന്നെ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഭഗവത്ഗീത. ഭക്തി കൊണ്ട്. ആ ശ്ലോകം ഭക്ത്യാമാം അഭിജാനാതി. ഭക്തിയാമാം അഭിജാനാതി, ഭക്തിയുത സേവനം കൊണ്ട് മാത്രമേ എന്നെ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. അപ്പോ കാരണങ്ങൾക്കും കാരണഭൂതനായിട്ടുള്ളത് ഭഗവാനാണെന്ന് മനസ്സിലാകണമെങ്കിൽ നമ്മൾ ഭക്തിയുത സേവനം ചെയ്യണം. അതാണ് ഇവിടെ പറയുന്നത്. അങ്ങ് എങ്ങനെയാണ് കാരണവും ഫലവും ആകുന്നതെന്ന് ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നവർ മനസ്സിലാക്കുന്നു. അല്ലാതെ ഇപ്പൊ പറഞ്ഞ ഈ 10 കാര്യങ്ങൾ എല്ലാം ചെയ്യുന്നു, വേദങ്ങൾ പഠിക്കുന്നു. വേദങ്ങൾ പഠിച്ചിട്ട് വേദം പഠിക്കുന്ന ഒരു വ്യക്തിയോട് ആരാണ് ദൈവം എന്ന് ചോദിച്ചാൽ 30 മുക്കോടി ദേവീ ദേവന്മാരെന്ന് പറയും. അതിലൊരാളാണ് ശ്രീകൃഷ്ണൻ, അല്ലെങ്കിൽ വിഷ്ണുവിന്റെ അവതാരമാണ്. അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ഇവർ ഈ വേദങ്ങൾ പഠിച്ചിട്ട് ഒരു പ്രയോജനവും ഇല്ല. വേദങ്ങൾ പഠിക്കേണ്ടത് ഭഗവത്ഗീതയിലെ ഒരു ശ്ലോകത്തിൽ പറയുന്നുണ്ടല്ലോ, 15-ാം അധ്യായത്തില് 15-ാമത്തെ ശ്ലോകത്തില്. ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? 15 വേദൈച്ച സർവൈരഹമേവ വിദ്യോ വേദവിദേവ ചാഹം. ഹരിബോൾ. വേദേശ സർവൈരഹമേവ വേദ്യോ. അപ്പൊ ഇവിടെ ഈ 10 കാര്യങ്ങളിൽ പറയുന്നുണ്ട് വൈദിക സാഹിത്യം പഠിക്കുക, വേദങ്ങളും പഠിക്കുക. അപ്പൊ ഈ വേദങ്ങളൊക്കെ പഠിക്കുന്നത് എന്താ? വേദേശ സർവേര്, വേദങ്ങളെ മനസ്സിലാക്കേണ്ട എന്നെയാണ് മനസ്സിലാക്കേണ്ടത്. വേദങ്ങളെ സൃഷ്ടിച്ചതും വേദങ്ങൾ അറിയുന്നതും ഞാനാണ് എന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ ഈ വേദങ്ങളൊക്കെ പഠിച്ചിട്ടും കാരണങ്ങൾക്കും കാരണഭൂതനായിട്ടുള്ളത് ഭഗവാനാണെന്ന് മനസ്സിലായില്ലെങ്കിൽ ഈ കാര്യങ്ങൾ കൊണ്ട് പ്രയോജനം വരുന്നില്ല. ഭക്തിയുത സേവനം കൊണ്ടേ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ.
ഹരേ കൃഷ്ണ. ഇനി 48-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വം വായുരാഗ്നിർവ്യതം ഭൂമാത്ര പ്രാണേന്ദ്രിയാണി ഹൃദയം ചിദനുഗ്രഹശ്ച സർവം ത്വമേവ സഗുണോ വിഗുണശ്ച ഭൂമൻ നാന്യത്വദസ്ത്യപി മനോവചസാ നിരുക്ത. പങ്കജാക്ഷി മാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വിവർത്തനം. അല്ലയോ ഭഗവാനെ, അവിടുന്ന് വാസ്തവത്തിൽ വായുവും ഭൂമിയും അഗ്നിയും ആകാശവും ജലവുമാകുന്നു. ഇന്ദ്രിയ സംവേദന വസ്തുക്കളും ജീവവായുക്കളും പഞ്ചേന്ദ്രിയങ്ങളും മനസ്സും അവബോധവും നിത്യഹങ്കാരവും അങ്ങാകുന്നു. സ്ഥൂലവും സൂക്ഷ്മവുമായ സർവവും അങ്ങു തന്നെയാകുന്നു. ഭൗതിക ഘടകങ്ങളും മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും ആവിഷ്കരിക്കാൻ കഴിയുന്നതെല്ലാം അവിടുന്നല്ലാതെ മറ്റൊന്നുമില്ല. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഇവിടെ ഭഗവാൻ എല്ലായിടത്തും സർവവ്യാപിയായി നിലനിൽക്കുന്നു എന്ന് ഈ ഒരു പ്രാർത്ഥനയിലൂടെ നമുക്ക് മനസ്സിലാക്കാം അല്ലെ. ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്. എന്താണ്? മയാദതം ഇതം സർവം ജഗത് അവ്യക്തമൂർത്തിന മത്സ്ഥാനി സർവഭൂതാനി നചാഹം ദേശവസ്ഥിത. ഞാൻ എല്ലായിടത്തും നിലനിൽക്കുന്നു, എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്, ഞാൻ എല്ലാം എന്നിലാണ്, എന്നിലാണ് എല്ലാം സ്ഥിതി ചെയ്യുന്നത്, ഞാൻ അവയിലല്ല. പക്ഷേ എന്നെ എല്ലായിടത്തും കാണാൻ സാധിക്കില്ല. എല്ലായിടത്തും സർവ്വവ്യാപിയായിട്ട് നിൽക്കുകയാണ് ഭഗവാൻ. എന്നാൽ ഭഗവാനെ കാണണമെങ്കിൽ ഈ സർവ്വവ്യാപിയായി ഇരിക്കുന്ന ഭഗവാനെ എന്തുകൊണ്ടാ കാണാത്തത്? ഒരേ ഒരു വഴി കൊണ്ടേ നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കുകയുള്ളൂ. ഏതാണ്? ഭക്തിയുത സേവനം കൊണ്ട് മാത്രമേ നമുക്ക് ഭഗവാനെ, ഓരോ വസ്തുവിനും ഭഗവാൻ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ ഭക്തിയുത സേവനം ചെയ്യണം. അപ്പൊ അത് ഭക്തന്മാർക്ക് മാത്രമേ അത് മനസ്സിലാക്കാൻ സാധിക്കൂ. നമ്മൾ എല്ലാ ദിവസവും സൂര്യനെ കാണുന്നുണ്ടോ? എല്ലാ ദിവസവും നമ്മൾ വെള്ളം കുടിക്കുന്നുണ്ട്, നമ്മൾ അഗ്നി കാണുന്നുണ്ട്. പക്ഷെ അതൊക്കെ ഭഗവാനാണെന്ന് നമുക്ക് മനസ്സിലാകണമെങ്കിൽ നമ്മൾ ഭക്തിയുത സേവനം ചെയ്യണം. അന്നേരമാണ് ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, എന്റെ സൂര്യചന്ദ്രന്മാർ എന്റെ കണ്ണുകളാണ്, അതിന് പ്രകാശം കൊടുത്തത് ഞാനാണ്. നമ്മുടെ ഉള്ളിലെ ജഠരാഗ്നി അത് ഭഗവാനാണെന്ന് പറയുന്നു. ജലത്തിലുള്ള രസം ഭഗവാനാണെന്ന് പറയുന്നു. അഗ്നിയിലുള്ള ചൂട് ഭഗവാനാണെന്ന് പറയുന്നു. അപ്പൊ ഇതെല്ലാം ഭഗവാനാണെന്ന് മനസ്സിലാക്കണം. നമ്മൾ എല്ലാ ദിവസവും കാണുകയും ഉപയോഗിക്കുകയും ചെയ്യുന്ന വസ്തുക്കളാണ്. അവിടെ എല്ലാം ഭഗവാൻ ഇരിക്കുകയാണ്. എല്ലായിടത്തും സർവ്വവ്യാപിയായിട്ട് നിൽക്കുകയാണ് ഭഗവാൻ. അതാണ് അവിടുന്ന് വാസ്തവത്തിൽ വായുവും ഭൂമിയും അഗ്നിയും ആകാശവും ജലവുമാകുന്നു. ഇന്ദ്രിയ സംവേദന വസ്തുക്കളും ജീവവായുക്കളും പഞ്ചേന്ദ്രിയങ്ങളും മനസ്സും അവബോധവും നിത്യഹങ്കാരവും അങ്ങാകുന്നു. നമ്മളെ ഈ ശരീരം നിർമ്മിച്ചത് എന്താണ്? പഞ്ചഭൂതങ്ങളും പിന്നെ സ്ഥൂല ശരീരമായിട്ടുള്ള മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഇതെല്ലാം ഭഗവാനാകുന്നു. സൂക്ഷ്മവും സ്ഥൂലവും സർവവും അങ്ങ് തന്നെയാണ്. ഭൗതിക ഘടകങ്ങളും മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും ആവിഷ്കരിക്കാൻ കഴിയുന്നതെല്ലാം അവിടുന്നല്ലാതെ മറ്റൊന്നുമല്ല. ഹരേ കൃഷ്ണ. നമുക്കിനി 2 ശ്ലോകങ്ങളൂടെ ഉള്ളൂ. 49-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. നൈതേ ഗുണനഗുണിനോ മഹദാദയോ യേ സർവേ മനഃപ്രഭൃതയ സഹ ദേവമർത്യാ ആദ്യന്തവന്ത ഉരുഗായ വിദന്തി ഹിത്വാ മേവം വിമൃശ്യ സുധിയോ വിരമന്തി ശബ്ദാത്. സീതാമാതാജി, സീതാരാമനുണ്ണി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വിവർത്തനല്ലേ? വിവർത്തനം. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്കോ സത്വം രജസ് തമസ് ത്രിഗുണങ്ങളെ നിയന്ത്രിക്കുന്ന അതിദേവന്മാർക്കോ പഞ്ചഭൂതങ്ങൾക്കോ മനസ്സിനോ ദേവന്മാർക്കോ മനുഷ്യർക്കോ അങ്ങയുടെ ഭഗവത് പദം മനസ്സിലാക്കുവാൻ കഴിയുകയില്ല. എന്തുകൊണ്ടെന്നാൽ അവരെല്ലാം ജനനത്തിനും നാശത്തിനും വിഷയീഭവിക്കുന്നവരാണ്. ഇത് പരിഗണിച്ച് ആധ്യാത്മികമായി പുരോഗതി ആർജിച്ചവർ ഭക്തിയുത സേവനം സ്വീകരിക്കുന്നു. അത്തരം വിവേകികളായവർ വൈദിക പഠനത്തിനു വേണ്ടി ക്ലേശിക്കാറില്ല. പകരം അവർ പ്രായോഗികമായി ഭക്തിയുത സേവനത്തിൽ വ്യാപൃതരാകുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ മാതാജി. അപ്പോ ഭഗവാനെ ആർക്കും മനസ്സിലാക്കാൻ സാധിക്കില്ല, ഭക്തന്മാർക്ക് മാത്രമേ സാധിക്കുള്ളൂ അല്ലെ. ത്രിഗുണങ്ങളെ നിയന്ത്രിക്കുന്ന ദേവന്മാർക്കോ പഞ്ചഭൂതങ്ങൾക്കോ മനസ്സിനോ ദേവന്മാർക്കോ മനുഷ്യർക്കോ അങ്ങയുടെ ഭഗവത് പദം മനസ്സിലാക്കാൻ കഴിയുകയില്ല. അവരെല്ലാം
വിഷയീഭവിച്ചിരിക്കുകയാണ്. ജന്മ മൃത്യുവില് വിഷയീഭവിച്ചിരിക്കുകയാണ്. ഇത് പരിഗണിച്ച് ആധ്യാത്മികമായി പുരോഗതി ആർജിച്ചവർ ഭക്തിയുത സേവനം സ്വീകരിക്കുന്നു. അപ്പം നേരത്തെ നമ്മളൊരു ശ്ലോകത്തിൽ പറഞ്ഞില്ലേ 10 തരത്തിലുള്ള പ്രവർത്തികൾ നമ്മൾ ചെയ്യുമെന്ന്. 46-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട് 10 നിർദ്ദിഷ്ട ചിട്ടകൾ മോക്ഷത്തിന്റെ പാതയിൽ അനുഷ്ഠിക്കേണ്ട, മോക്ഷം കിട്ടാനായിട്ട് അനുഷ്ഠിക്കേണ്ട 10 നിർദ്ദിഷ്ട ചിട്ടകൾ. അപ്പൊ ഇവിടെ പറയാണ് ആ നിർദ്ദിഷ്ട ചിട്ടകളിലാണ് വേദപഠനം വരുന്നുണ്ട്. അപ്പൊ ഈ വേദം നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ വേദങ്ങൾ പഠിച്ചിട്ട് ഭഗവാനെ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ആ വേദപഠനം കൊണ്ട് ഒരു പ്രയോജനവും വരുന്നില്ല. എന്നാൽ വേദങ്ങൾ പഠിക്കാതെ തന്നെ ഭഗവാനെ മനസ്സിലാക്കിയ വ്യക്തിക്ക് പിന്നെ വേദങ്ങൾ പഠിക്കേണ്ട ആവശ്യമില്ല. ഭഗവാനെ ഭക്തിയുത സേവനം കൊണ്ട് ഭഗവാനെ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് വേദങ്ങൾ പഠിച്ചില്ലെങ്കിലും അവിടെ, കാരണം അദ്ദേഹം ഭഗവാനെ നേടിക്കഴിഞ്ഞു, പിന്നെ വേദങ്ങൾ പഠിക്കേണ്ട ആവശ്യം എന്താണ്? എന്നാൽ ചില വ്യക്തികൾ എന്താ ചെയ്യുന്ന, വേദങ്ങളെല്ലാം അരച്ചു കലക്കി കുടിച്ചു പഠിക്കും, പക്ഷേ ഭഗവാൻ ആരാന്ന് ചോദിച്ചാൽ അവർക്കറിയില്ല. അപ്പൊ അങ്ങനെ വേദം പഠിച്ചിട്ട് എന്ത് പ്രയോജനമാണ്? വേദങ്ങൾ തന്നെ പറയുന്നുണ്ട്, കിം അർത്ഥവയം അധ്യേഷ്യാമഹേ കിം അർത്ഥവയം വക്ഷ്യാമഹേ. വേദങ്ങൾ പഠിച്ചിട്ട് എന്ത് പ്രയോജനം? വേദങ്ങളെല്ലാം വിശദീകരിച്ചിട്ട് എന്ത് പ്രയോജനം? വേദങ്ങൾ ഒരുപാട് പഠിച്ചിട്ട് കാര്യമില്ല, ഒരുപാട് ഫിലോസഫി അറിഞ്ഞിട്ടും കാര്യമില്ല. ഭഗവാനെയാണ് മനസ്സിലാക്കേണ്ടത്. ഭഗവാനെ മനസ്സിലാക്കി ഭക്തിയുത സേവനം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ഈ പറഞ്ഞ 10 കാര്യങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. അതെല്ലാം മോക്ഷത്തിലുള്ള വഴി താനേ വന്നുകൊള്ളും. ഭഗവാനെ മനസ്സിലാക്കി ഭക്തിയുത സേവനം, അദ്ദേഹത്തിന്റെ സേവനത്തിൽ ഇരിക്കുന്ന വ്യക്തിക്ക് ഒരുപാട് തപശ്ചര്യ ചെയ്യണ്ട, കഠിനമായിട്ടുള്ള തപസ്സുകൾ അതൊന്നും ചെയ്യണ്ട. കാരണം അദ്ദേഹം ഏറ്റവും ഉയർന്ന ആ സ്ഥിതിയിലെത്തി. നമ്മൾ ഈ തപശ്ചര്യയും ഇവിടെ 46-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞ മോക്ഷത്തിലെത്താൻ വേണ്ടി മൗനം പാലിക്കുക, വ്രതം അനുഷ്ഠിക്കുക, തപസ് അനുഷ്ഠിക്കുക, വേദം പഠിക്കുക, വർണ്ണാശ്രമ ധർമ്മം, ശാസ്ത്രങ്ങൾ വിശകലനം ചെയ്യുക, ഏകാന്തമായി വസിക്കുക, മന്ത്രങ്ങൾ നിശബ്ദ ഉരുവിടുക, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഭഗവാനെ മനസ്സിലാക്കില്ല എന്നുണ്ടെങ്കിൽ ഇതെല്ലാം നിഷ്പ്രയോജനമാണ്. ഇതെല്ലാം ചെയ്യുന്നത് ഭഗവാനെ മനസ്സിലാക്കാനാണ്. എന്നാൽ ഭക്തിയുത സേവനം ചെയ്തു കഴിഞ്ഞാൽ ഇതെല്ലാം ചെയ്ത് കിട്ടുന്ന എല്ലാം പെട്ടെന്നാണ് കിട്ടുക. അത് നമ്മൾ ലിഫ്റ്റ് കയറി പോകുന്ന പോലാണ്. നമ്മൾ കഠിനമായിട്ട് തപസ് ചെയ്യണ്ട, നമ്മൾ കഠിനമായിട്ട് ശാസ്ത്രങ്ങളൊക്കെ വിശകലനം ചെയ്ത് പഠിക്കേണ്ട ആവശ്യം വരും. സാഹിത്യങ്ങളൊക്കെ പഠിക്കുകയും ഫിലോസഫി മാത്രം പഠിക്കുകയും അങ്ങനെ ഒന്നും നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. വർണ്ണാശ്രമ ഭഗവത്ഗീതയിൽ അവസാനത്തെ പറയുന്നത് എന്താണ്? സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ. അപ്പൊ വർണ്ണാശ്രമ ധർമ്മവും പാലിക്കുക, ഇതെല്ലാം പറയുന്നുണ്ട്. ഭഗവാൻ പറയുന്നു സർവധർമാൻ പരിത്യജ്യ, എല്ലാം നീ ഉപേക്ഷിച്ചോളൂ. ഭഗവത്ഗീതയിൽ ഭഗവാൻ കർമ്മയോഗം, ജ്ഞാനയോഗം, ഭക്തിയോഗം, അഷ്ടാംഗയോഗം, പല യോഗങ്ങൾ പറഞ്ഞു. ഭഗവാൻ അവസാനം എന്നെ മാത്രം ശരണം പ്രാപിക്കാനാണ് പറയുന്നത്. ഭഗവാനെ ശരണം പ്രാപിക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ഭക്തിയുത സേവനം കൊണ്ടാണ് ഭഗവാനെ ശരണം പ്രാപിക്കാൻ സാധിക്കുന്നത്. അപ്പൊ ഈ വീണ്ടും വീണ്ടും ഓരോ ശ്ലോകത്തിലും അതിന്റെ പർപ്പോട്ടില് പ്രഭുപാദർ ഇത് വീണ്ടും വീണ്ടും വ്യക്തമാക്കുകയാണ്. ഭക്തിയുത സേവനം കൊണ്ടല്ലാതെ മറ്റൊരു രീതിയിലും നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാനും ഭഗവാന്റെ ഭക്തി ലഭിക്കുകയില്ല. ബാക്കിയുള്ള ഓസ്ട്രിറ്റീസ് ഒക്കെ ചെയ്തിട്ടും ഭഗവാനെ മനസ്സിലാക്കിയില്ലെങ്കിൽ അതിന് ഒരു പ്രയോജനവും ഇല്ല എന്ന് പറയുന്നു. അപ്പൊ ഇത് അവസാനത്തെ പ്രാർത്ഥനയാണ് പ്രഹ്ലാദ മഹാരാജന്റെ. ഓം നമോ ഭഗവതേ വാസുദേവായ. തത്തേർഹതം നമസ്തുതി കർമ്മ പൂജ കർമ്മ സ്മൃതിശ്ചരണയോ ശ്രവണം കഥായാം സംസേവയാ ത്വയി വിനേതി ഷഡംഗയാഗിം ഭക്തിം ജന പരമഹംസ ഗതൗ ലഭേത. ഹരേ കൃഷ്ണ. സുവർണപ്രഭ മാതാജി വായിച്ചു. ഹരേ കൃഷ്ണ. സ്തുതിക്കപ്പെടേണ്ടവരിൽ ഉത്തമനായ അല്ലയോ ഭഗവാനെ, അങ്ങേക്ക് ഞാൻ എൻ്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അങ്ങേക്ക് 6 വിധത്തിലുള്ള ഭക്തിയുത സേവനങ്ങൾ, പ്രാർത്ഥനകൾ അർപ്പിക്കുക, സർവകർമ്മങ്ങളുടെയും ഫലങ്ങൾ സമർപ്പിക്കുക, അങ്ങയെ ആരാധിക്കുക, അങ്ങേക്ക് വേണ്ടി പ്രവർത്തിക്കുക, എല്ലായ്പ്പോഴും അങ്ങയുടെ പാദപങ്കജങ്ങൾ സ്മരിക്കുക, അങ്ങയുടെ മഹിമാനങ്ങൾ ശ്രവിക്കുക, അനുഷ്ഠിക്കാതെ പരമഹംസന്മാർക്ക് വേണ്ടി ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത് എന്തോ അത് ആർക്കാണ് നേടാൻ കഴിയുക? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പ്രഹ്ലാദൻ പറയുന്നുണ്ട്
സ്തുതിക്കപ്പെടേണ്ടവരിൽ ഉത്തമനായിട്ടുള്ള ഭഗവാനെ അങ്ങേക്ക് സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. 6 വിധത്തിലുള്ള ഭക്തിയുത സേവനം പറയുന്നുണ്ട്. എല്ലാ ഫലങ്ങളും ഭഗവാന് സമർപ്പിക്കുക, അങ്ങയെ ആരാധിക്കുക, പ്രാർത്ഥിക്കുക, അങ്ങേക്ക് വേണ്ടി പ്രവർത്തിക്കുക, ഭഗവാന്റെ പാദപങ്കജങ്ങളെ സ്മരിക്കുക, അങ്ങയുടെ മഹിമാനങ്ങൾ ശ്രവിക്കുക. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം എല്ലാം ഇതിൽ വരുന്നുണ്ട്. ഇതൊന്നും അനുഷ്ഠിക്കാതെ പരമഹംസർക്ക് വേണ്ടി ഉപദേശിക്കപ്പെട്ടിട്ടുള്ളത് എന്തോ അത് ആർക്കാണ് നേടാൻ കഴിയുക? അപ്പോ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ ഒരുപാട് വേദങ്ങൾ പഠിക്കുകയും വെറുതെ പ്രാർത്ഥനകൾ അർപ്പിച്ചാലൊന്നും മനസ്സിലാക്കാൻ കഴിയില്ല. ഭഗവാൻ തന്നെ വിചാരിക്കണം, അവൻ എന്നെ മനസ്സിലാക്കിക്കോട്ടെ. ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിലേ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കൂ. അപ്പൊ ഭഗവാന്റെ കാരുണ്യം കിട്ടുന്ന വഴിയാണ് ഭക്തി. ഭക്തി അല്ലാതെ എന്താണ് വേദശാസ്ത്രങ്ങൾ വെച്ച് നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. പരമഹംസരായിട്ടുള്ള വ്യക്തിക്ക് ഭക്തി എന്താണെന്നറിയാം. അപ്പൊ അങ്ങനെ പരമഹംസരായിട്ടുള്ള വ്യക്തികളുടെ കാൽപാദം നമ്മൾ സ്വീകരിക്കുക, അവരുടെ ശരണം പ്രാപിക്കുക. അങ്ങനെയുള്ള ഉത്തമ ഭക്തരിൽ കൂടെ നമുക്ക് ഭക്തി ലഭിക്കുകയുള്ളൂ. അങ്ങനെ ഭക്തിയുത സേവനം മനസ്സിലാക്കുക. അല്ലാതെ ജ്ഞാനയോഗം, മറ്റുള്ള കർമ്മയോഗം, ധ്യാനയോഗം, ഈ യോഗകളെല്ലാം ഭക്തി ഇല്ല എന്നുണ്ടെങ്കിൽ അതിനൊരു പ്രയോജനമില്ല. ഭക്തിയുടെ കലർന്നാലേ ആ ജ്ഞാനയോഗം, കർമ്മയോഗം, ധ്യാനയോഗത്തിനെല്ലാം അത് കറക്റ്റ് ആവുകയുള്ളൂ. അപ്പൊ ഭക്തിയോഗയാണ് ഏറ്റവും ഉയർന്ന യോഗ. ബുദ്ധിയോഗ അല്ലെങ്കിൽ ഭക്തിയോഗ. ബുദ്ധിയുള്ള ആൾക്കാർ ഈ യോഗയായിരിക്കും സ്വീകരിക്കുക. അവിടെ പൂർണ്ണമായ ജ്ഞാനം അവിടെയുണ്ട്. ആ ഭക്തിയോഗ സ്വീകരിക്കുന്നവർക്ക് ഒരു സംശയവുമില്ലാതെ തിരിച്ചു ഭഗവത് ധാമത്തിലേക്ക് പോകാവുന്ന ഗ്യാരണ്ടിയാണ്. നമുക്ക് ഈ ഭൗതിക ദുഃഖത്തിൽ നിന്ന് മുക്തി ലഭിച്ച് ഭഗവത് ധാമത്തിൽ പോകണമെങ്കിൽ അതിന് ഏറ്റവും ഉചിതമായിട്ടുള്ള ഒരേ ഒരു വഴിയേ ഉള്ളൂ. ബാക്കിയുള്ള വഴികളെല്ലാം വളരെ പ്രയാസമാണ്. അവിടെ ഭക്തി ഇല്ലെങ്കിൽ ജ്ഞാനവും കർമ്മവും ധ്യാനവും ഇതെല്ലാം നിഷ്ഫലമാണ്. ഭക്തി ഉണ്ടെങ്കിലേ അതെല്ലാം നിഷ്ഫലം എന്ന് പറഞ്ഞാൽ അതൊന്നും നമുക്ക് എത്തിച്ചേരാൻ സാധിക്കില്ല. അത് സക്സസ്ഫുൾ അല്ല, വിജയത്തിൽ എത്തില്ല. ജ്ഞാനം മാത്രം സ്വീകരിക്കുകയും കർമ്മം മാത്രം സ്വീകരിക്കുന്നവർക്ക് വിജയത്തിൽ എത്താൻ സാധിക്കില്ല. ഭക്തിയോഗ സ്വീകരിക്കുന്നവർക്ക് മാത്രമേ വിജയത്തിൽ എത്താൻ സാധിക്കൂ. അതിനൊരു നമുക്ക് അറിയാം, പല ക്ഷേത്രങ്ങളിലും പൂജാരിമാരെ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ കേരളത്തില് കൂടുതലും ഭക്തിയോഗ ചെയ്യുന്നവർ വളരെ കുറവാണ്. ഭക്തിയോഗ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇസ്കോൺ ക്ഷേത്രങ്ങളിലാണ് ഭക്തിയോഗ ചെയ്യുന്നത്. ബാക്കിയുള്ള ക്ഷേത്രത്തിൽ എല്ലാവരും ജ്ഞാന കർമ്മ ധ്യാന അതൊക്കെ പ്രോസസ്സ് ഫോളോ ചെയ്യുന്ന ആൾക്കാരാണ്. എല്ലാ ക്ഷേത്രങ്ങളെയും പറയുന്നില്ല, എന്നാൽ ഒട്ടുമിക്ക മെജോറിറ്റി ക്ഷേത്രങ്ങളിലും പൂജാരികളെല്ലാം പൂജ ചെയ്യുന്നു. അവരുടെ കണ്ണ് എപ്പോഴും എങ്ങോട്ടായിരിക്കും? ഒരുപാട് മന്ത്രങ്ങൾ പറയുന്നുണ്ട്, എല്ലാം പറയുന്നുണ്ട്, പക്ഷെ അവരെന്തിനെ കുറിച്ചാണ് ചിന്തിക്കുക? എനിക്ക് എത്ര രൂപ കിട്ടുന്നു, പോക്കറ്റിൽ എത്ര മണി വരുന്നു, ഇതാണ് അവരുടെ ചിന്ത. ഭൗതികമായിട്ട് എനിക്ക് എന്ത് കിട്ടുന്നു. പക്ഷേ ഒരു കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിലുള്ള ഒരു ഭക്തന്റെ ചിന്ത അവർക്ക് ഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. എത്ര കറക്റ്റ് ആയിട്ട്, എത്ര സിസ്റ്റമാറ്റിക് ആയിട്ട്, ഒന്നും കാക്ഷിക്കാതെ അവർ ഭഗവാനെ സേവിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം ഭക്തിയോഗ കൊണ്ടേ നമ്മളുടെ ഉള്ളിലെ ഭൗതിക ആഗ്രഹങ്ങളെ കളയാൻ സാധിക്കൂ. ബാക്കിയുള്ള യോഗ കൊണ്ട് അത് സാധ്യമല്ല. ആ വേരോടെ എടുത്ത് കളയണമെങ്കിൽ ഭക്തിയോഗയ്ക്ക് മാത്രമേ സാധിക്കൂ. പ്രത്യേകിച്ച് ഈ ഒരു കലിയുഗത്തില് ഭക്തിയോഗ മാത്രമേ പ്രാക്ടിക്കലായിട്ട് ചെയ്യാൻ സാധിക്കുള്ളൂ. ബാക്കിയുള്ള യോഗകൾ ചെയ്യാത്തവരില്ല. അപൂർവമായിട്ട്, വിരളമായിട്ട് ഒരുപാട് ജന്മം ഭക്തിയൊക്കെ പ്രാക്ടീസ് ചെയ്ത ആൾക്കാരുണ്ടാവും. പക്ഷെ എന്നാലും അവര് ഭക്തിയോഗയിൽ വന്നാലേ അവർക്ക് തിരിച്ച് ഭഗവാന്റെ ധാമത്തിൽ എത്താൻ സാധിക്കും. ഭഗവാന്റെ ധാമമായ ഗോലോക വൃന്ദാവനത്തിൽ എത്താൻ സാധിക്കും. അല്ലാതെ അവര് വേറെ പല ലെവലിലും എത്തും, ഭഗവത് ധാമത്തില് കടക്കാൻ സാധിക്കില്ല. അവിടെ ഭക്തിയുത സേവനത്തിന് മാത്രമേ നമുക്ക് അവിടെ എത്താൻ സാധിക്കൂ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളുടെ പ്രാർത്ഥനകള് കഴിഞ്ഞു. ഇനി അടുത്ത ആഴ്ച നമ്മൾ അടുത്ത പ്രാർത്ഥനയിലേക്ക് കടക്കാം. അപ്പൊ നമ്മൾ ഇനി പറയാൻ പോകുന്നത് നമ്മുടെ ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂർ അവിടെ ക്ഷേത്രത്തിലെ ഉദ്ഘാടനമാണ്. അത് 19-ാം തീയതിയാണ് ഡേറ്റ്. എല്ലാരെയും ക്ഷണിച്ചിട്ടുണ്ട്. നമ്മള് നേരത്തെ മീറ്റിങ്ങിലൊക്കെ പറഞ്ഞല്ലോ. അപ്പൊ നമ്മള് ഗ്രൂപ്പില് ഒരു ഫോം
ഷെയർ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഒന്നുകൂടെ ഷെയർ ചെയ്യാം, ക്ലാസ് കഴിഞ്ഞ് ഒന്നുകൂടെ ഷെയർ ചെയ്യാം. എല്ലാരും പങ്കെടുക്കണം. കാരണം ഇവിടെ ഈ ഒരു ക്ഷേത്രം തുറക്കുമ്പോ ക്ഷേത്രത്തിന്റെ ഇനാഗുറേഷനിൽ സാധാരണ ബാക്കി വേറെ ടെമ്പിൾസിൽ നിന്നൊക്കെ നമ്മൾ സേവകരെ വിളിക്കും. പക്ഷെ നമ്മുടെ നാമനിഷ്ട പ്രഭു ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന എല്ലാ ഭക്തരെയാണ് ആ സേവനം കൊടുക്കാനായിട്ട് അവസരം തരിക. വേറെ ആരെയും വിളിക്കുന്നില്ല. അത് മൊത്തത്തിൽ ഓടിക്കുന്നത് നമ്മൾ ഭക്തരെ കൊണ്ടാണ്. കാരണം അത് നമുക്ക് ഏറ്റവും വലിയ ഒരു അംഗീകാരമാണ് നമുക്ക് ആ ഒരു സേവനം കിട്ടുക എന്ന് പറയുന്നത്. നമുക്ക് അങ്ങനെ ഒരു സേവനം കിട്ടുക അത് ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ്. അപ്പോൾ ഈ ഒരു ഫോം എല്ലാരും ഫില്ല് ചെയ്യണം. ഇപ്പൊ ഫില്ല് ചെയ്യുമ്പോൾ പേര്, ഈ ഫോം കാണുന്നുണ്ടോ മാതാജി? ഞാൻ ഷെയർ ചെയ്തേക്കുന്ന ഫോം കാണാൻ പറ്റുന്നുണ്ടോ? കാണുന്നുണ്ട് മാതാജി. മാതാജി. കാണുന്നുണ്ട് അല്ലെ? അപ്പൊ ഈ ഫോമില് നമ്മളുടെ പേര്, ഫുൾ നെയിം ടൈപ്പ് ചെയ്യുക. പിന്നെ നമ്മളുടെ ഫോൺ, നമ്മൾ എവിടുന്നാണ് വരുന്നത് അത് ടൈപ്പ് ചെയ്യുക. പിന്നെ നമ്മൾ ഏത് ഭാഷയാണ്, മലയാളം ആണെങ്കിൽ മലയാളമാണ് നമ്മൾ ഇവിടെ മലയാളം എടുക്കുക. പിന്നെ ഏത് കോഴ്സാണ്, ലെവൽ 1 ആണോ, ലെവൽ 2 ആണോ, സദാചാരാണോ, ലെവൽ 3 ആണോ, 4 ആണോ, ഭക്തിശാസ്ത്രി ആണോ, അപ്പൊ ഏത് കോഴ്സ് ആണെന്നുള്ളത് സെലക്ട് ചെയ്യുക. പിന്നെ ഏത് ടീച്ചറിന്റെ ആണ്, അപ്പൊ അമ്മിണി മാതാജി ഉണ്ട്, അല്ലിയുണ്ണി മാതാജി ഉണ്ട്. അമ്മിണി മാതാജിയാണ്, അനന്തേശ്വരി രോഹിണി ദേവിദാസി മാതാജി, അല്ലിയുണ്ണി മാതാജി, പിന്നെ ഐശ്വര്യ സുഭദ്ര മാതാജി ഉണ്ട്, പിന്നെ ധനഞ്ജയ പ്രഭു ഉണ്ട്. അപ്പം ഏത് ടീച്ചറിന്റെ കീഴിലാണ് നമ്മൾ കോഴ്സ് ചെയ്യുന്നത്, ടീച്ചറിന്റെ പേര്, പിന്നെ കോർഡിനേറ്ററിന്റെ പേര് കൊടുക്കാം. കോർഡിനേറ്ററിന്റെ പേരില് ഇവിടെ ശ്രീജാമിജി മാതാജി ഉണ്ട്, മാതാജി, പിന്നെ രേണു മാതാജി ഉണ്ട്. അപ്പം ആരാണോ കോർഡിനേറ്റർ, മണിഭൂഷിത മാതാജി ഉണ്ട്, അപ്പൊ കോർഡിനേറ്ററിന്റെ പേര് കൊടുക്കാം. പിന്നെ നമ്മൾ അടുത്തത് ടൈപ്പ് ചെയ്യേണ്ടത് എന്നാണ് നമ്മൾ എത്തുക. നമുക്ക് 15-ാം തീയതി, 15, 16, 17, 18, 19 5 ദിവസം, 15-ാം തീയതി തൊട്ട് നമുക്ക് സേവനം വേണം. 15-ാം തീയതി തൊട്ട് ഏത് ദിവസം വേണമെങ്കിലും നമുക്ക് അവിടെ എത്തിച്ചേരാം. അപ്പൊ എന്നാണ് നമ്മൾ എത്തുന്നത് എന്നുള്ള ഡേറ്റ് ഇവിടെ ടൈപ്പ് ചെയ്യുക. പിന്നെ തിരിച്ച് നമ്മൾ എന്നാണ് തിരിക്കുന്നത്, അവിടുന്ന് തിരിച്ച് തിരിക്കുന്ന ഡേറ്റ്. പിന്നെ നമ്മൾ ആരൊക്കെ പോകുന്നുണ്ട്, നമ്മൾ ഒരാളെ ഉള്ളോ, ഫാമിലി ആയിട്ടാണോ, ഫാമിലി മെമ്പേഴ്സ് എത്ര പേരുണ്ട്, 4 പേരാണോ 5 പേരാണോ, അതോ നമ്മൾ വലിയ ഫാമിലി ആയിട്ടാണോ വരുന്നത്, അപ്പൊ എത്ര ആൾക്കാരാണ് നമ്മുടെ ഫാമിലിയിൽ നിന്ന് വരുന്നത് എന്നുള്ള എണ്ണം. പിന്നെ നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തോ, ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടോ, അത് ഇവിടെ ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ യെസ് ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ നോ ക്ലിക്ക് ചെയ്യുക. പിന്നെ നമ്മളെ പേയ്മെന്റ് 15-ാം തീയതി തൊട്ട് ഏത് ദിവസം, എത്ര ദിവസം നിൽക്കുവാണെങ്കിലും നമുക്ക് 15 തൊട്ട് 19 വരെ, എത്ര 15-ാം തീയതി വന്നാലും 16, 17, 18, 19 തീയതി ഏത് ദിവസം വന്നാലും പെർ ഹെഡ് 3000 രൂപയാണ്. എല്ലാ എക്സ്പെൻസും, നമ്മളെ ട്രാൻസ്പോർട്ടേഷൻ, നമ്മുടെ റൂം, നമ്മളുടെ ഫുഡ്, അതായത് പ്രസാദം, നമ്മളുടെ റൂം അക്കോമഡേഷൻ, ലോക്കൽ അവിടെ ഉള്ള ട്രാൻസ്പോർട്ടേഷൻ, അതെല്ലാം കൂടെ ചേർത്ത് ഒരാൾക്ക് 3000 രൂപയാണ്. ആ പേയ്മെന്റ് ചെയ്യാനായിട്ട് ക്ലിക്ക് ഹിയർ എന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് പേയ്മെന്റ് ചെയ്യാം. പേയ്മെന്റ് ചെയ്തിട്ട് നമ്മൾ പേയ്മെന്റ് സക്സസ്ഫുൾ ആകുമ്പോൾ ഒരു റെസിപ്റ്റ് കിട്ടുമല്ലോ, അതിനകത്ത് ട്രാൻസാക്ഷൻ ID ഉണ്ടായിരിക്കും. ആ ട്രാൻസാക്ഷൻ ID നമ്മളിവിടെ ടൈപ്പ് ചെയ്യുക. കൂടാതെ നമ്മൾ ആ ഡൗൺലോഡ് ചെയ്ത പേയ്മെന്റിന്റെ റെസിപ്റ്റ് ഇവിടെ ചൂസ് ഫയൽ, അറ്റാച്ച് പേയ്മെന്റ് റെസിപ്റ്റ്, അവിടെ നമ്മൾ പേയ്മെന്റ് അറ്റാച്ച് ചെയ്യുകയും കൂടെ വേണം. പിന്നെ നമുക്ക് അവിടെ ചെന്നിട്ട് ഏതൊക്കെ സേവ ചെയ്യാനാണ് താല്പര്യം, ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ, ക്യാമറ ടീം, ചപ്പൽ ക്ലീനിങ്, ഡൊണേഷൻ കളക്ഷൻ, ഡോർ ടു ഡോർ ഇൻവിറ്റേഷൻ, ഇവന്റ് മാനേജ്മെന്റ്, അങ്ങനെ കുറെ സേവകളുണ്ട്. ഏത് സേവ വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഇനി അവിടെ ചെന്നിട്ട് നിങ്ങൾക്ക് വേറെ സേവയാണ് ചെയ്യേണ്ടെങ്കിൽ അതും നമുക്ക് ചെയ്യാവുന്നതാണ്. അതിവിടെ ഈ താല്പര്യമുള്ളത് ക്ലിക്ക് ചെയ്യുക. വേറെ ഏതെങ്കിലും സേവയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിവിടെ നമുക്ക് ടൈപ്പ് ചെയ്യാം, വേറെ സേവ. അവിടെ ചെന്ന് നമുക്ക് ഗ്രൂപ്പായിട്ടൊക്കെ സേവ ചെയ്യാവുന്നതാണ്, എല്ലാവരും കൂടെ ചേർന്ന് സേവ ചെയ്യാം. അപ്പൊ ഇതാണ് ഈ ഫോം. ഈ ഫോം എല്ലാവരും തീർച്ചയായിട്ടും ഫില്ല് ചെയ്യുക. നമുക്ക് കിട്ടുന്ന ഒരു വലിയ അവസരമാണ്. ഭഗവാന് സേവ ചെയ്യാന്ന് പറഞ്ഞാൽ അത് ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിലേ നമുക്ക് ഭഗവാനെ സേവനം ചെയ്യാൻ അവസരം കിട്ടുകയുള്ളൂ. നാമനിഷ്ട പ്രഭു അത്രയും കാരുണ്യം കൊണ്ട് നമുക്ക് എല്ലാവർക്കും അവസരം തരികയാണ്. അദ്ദേഹത്തിന് നമ്മൾ വിളിക്കേണ്ട ആവശ്യമില്ല, അദ്ദേഹത്തിന് ഒരുപാട് വേറെ അറേഞ്ച് ചെയ്യാം. പക്ഷെ നമുക്ക് എല്ലാവർക്കും ഒരു അവസരം തന്ന് ഭഗവാനെ വിളിക്കുകയാണ്. ഇസ്കോൺ മാംഗ്ലൂരിൽ പുതിയ ഒരു ക്ഷേത്രം പണിയുക. അപ്പോൾ അതൊരു വലിയ അവസരമാണ്. എല്ലാവരും ഇത് ഫില്ല് ചെയ്യുക.
ഇനി ഇത് കൂടാതെ നമ്മൾ മലയാളത്തിൽ ഉള്ള വേറൊരു ഫോമും കൂടെ ഉണ്ട്. അതും എല്ലാവരും ഫില്ല് ചെയ്യുക. അത് നമുക്ക് മനസ്സിലാവാൻ നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് ട്രെയിൻ ബുക്ക് ചെയ്യാനും ഒന്നിച്ചു പോകാനും വേണ്ടിയാണ് അത് ഫില്ല് ചെയ്യേണ്ടത്. ഇത് ഡയറക്റ്റ് ടെമ്പിളിൽ പോകുന്നതാണ് ഈ ഫോം. പിന്നെ വേറൊരു ഫോം അത് മലയാളത്തിലുള്ള ഫോം ആയിരിക്കും. അത് നമ്മൾക്ക് മലയാളം ഗ്രൂപ്പുകൾക്ക് ഒന്നിച്ചു പോകാനുള്ള ഇൻഫർമേഷൻ കിട്ടാൻ വേണ്ടിയാണ് ആ ഫോം. ഇപ്പൊ തന്നെ ഗ്രൂപ്പിൽ ഈ 2 ഫോമും ഷെയർ ചെയ്യാം. എല്ലാരും ഇത് ഫില്ല് ചെയ്യാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. ഹരേ കൃഷ്ണ മാതാജി, സേവയുടെ കാര്യം പറയുമ്പോഴേ ഇപ്പൊ മലയാളം ഗ്രൂപ്പ് ആണെങ്കിൽ ഒരു യുണാനിമസ് ആയിട്ട് ഒരു ഡിസിഷൻ എടുക്കുന്നതല്ലേ നല്ലത്? ഏതൊക്കെ അതെടുക്കും സേവ മാതാജി. ആരൊക്കെ ഉണ്ട് എന്തൊക്കെ ഉണ്ട്. ഇതിപ്പോ ജസ്റ്റ് നമുക്ക് ഈ ഫോം ക്ലിക്ക് ചെയ്യണമെങ്കിൽ ഏതെങ്കിലും ഒന്ന് ക്ലിക്ക് ചെയ്താലേ പറ്റൂ. ഈ ക്ലിക്ക് ചെയ്യുന്ന തന്നെ നമ്മൾ ചെല്ലണമെന്നില്ല. നമുക്ക് അവിടെ ചെന്നിട്ട് പിന്നെ ചെയ്യണമെന്നില്ല. തീരുമാനിക്കാം. ഇതിലിപ്പോ താല്പര്യമുള്ള ഏതെങ്കിലും ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. പിന്നെ അത് മാറും. നമുക്ക് മലയാളം ഗ്രൂപ്പിൽ എല്ലാരും പിന്നെ തീരുമാനിച്ച് ഏത് സേവയാന്ന് വെച്ചാൽ അത് പിന്നീട് തീരുമാനിക്കും. ഓക്കെ മാതാജി. ഒരു കാര്യം കൂടി പറയട്ടെ മാതാജി. മാതാജി ഇത് ഫില്ല് ചെയ്യുമ്പോഴേ ഇപ്പൊ നമ്മള് ഭക്തി സദാചാർ ക്ലാസ്സിലുള്ളവര് ഭക്തി ശാസ്ത്രിയിലും ഉണ്ടാവും, ഭക്തി സദാചാറിലും ഉണ്ടാവും, ലെവൽ 3 ഉണ്ടാവും, ലെവൽ 2 അറ്റൻഡ് ചെയ്യുന്നുണ്ടാവുമല്ലോ. അപ്പൊ നമ്മള് കറക്റ്റ് ആയിട്ടുള്ള റണ്ണിങ് ക്ലാസ് ഏതാണോ അത് മാത്രം കൊടുത്താൽ മതി എന്ന് പറയണട്ട് എല്ലാവരുടെ അടുത്തും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ഫോം ഇപ്പൊ നമ്മൾ കാണുമ്പോൾ അവര് ലെവൽ 3 ഉണ്ടാവും ഓൾറെഡി, ഭക്തി ശാസ്ത്രി അറ്റൻഡ് ചെയ്യുന്നുണ്ടാവും. അപ്പൊ രണ്ടും കൊടുക്കും. ഒരെണ്ണേ കൊടുക്കാൻ പറ്റുള്ളല്ലോ. അതെ. അപ്പൊ നമ്മള് ഇതില് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഫോമിൽ ഇപ്പൊ അങ്ങനെ വന്ന കാര്യം കൊണ്ട് നമുക്കത് മനസ്സിലായി. അമ്പലത്തിലേക്ക് പോകുമ്പോ നമ്മൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ അറിയണില്ലത്. അതെ അതെ. അതൊരു പ്രോബ്ലം വരില്ല. അപ്പൊ ഭക്തിശാസ്ത്രി ഇപ്പൊ മിക്കവാറും എല്ലാവരും ഭക്തിശാസ്ത്രിയിലുള്ളതാണെങ്കിൽ ഭക്തിശാസ്ത്രി കൊടുക്കുക, ഇല്ലെങ്കിൽ ഭാഗവതത്തിൽ കോമൺ ക്ലാസ്സിലാണെങ്കിൽ ഭാഗവതം ക്ലാസ് ആണെങ്കിൽ അത് കൊടുക്കുക, അല്ലെങ്കിൽ ഇപ്പൊ ലെവൽ 3 വരെ എത്തിയിട്ടുണ്ടെങ്കിൽ അവർക്ക് പിന്നെ ലെവൽ 3 തന്നെ കൊടുക്കാമല്ലോ. നമ്മൾ ഏത് ലെവലാണോ ഹയസ്റ്റ് നിൽക്കുന്നത് അതിൽ കൊടുക്കാം. അതന്നെ, അത് കൊടുത്താൽ മതി എന്നുള്ളത്. ഏറ്റവും മുകളിൽ നിൽക്കുക. ഇപ്പൊ ഭക്തിശാസ്ത്രി ഉള്ളവര് തന്നെ പലതിലും അറ്റൻഡ് ചെയ്യെങ്കിലും നമ്മളിപ്പം മുകളിൽ ലെവൽ 5 ആണ് കൊടുക്കേണ്ടത്. ഏറ്റവും മുകളിൽ ഏതാണ് ഇപ്പൊ സദാചാറിൽ മാത്രമേ ഉള്ളൂങ്കിൽ സദാചാർ, ലെവൽ 3 ഉള്ളവർക്ക് കറന്റ്ലി ലെവൽ 3 ആണ് ചെയ്യുന്നതെങ്കിൽ അവര് സദാചാർ കൊടുക്കണ്ട, ലെവൽ 3 കൊടുത്താൽ മതി. കറക്റ്റ് അല്ലേ മാതാജി? അങ്ങനെയല്ലേ? അതെ, അങ്ങനത്തെ ഒരു മിസ്റ്റേക്ക് സംഭവിക്കുന്നുണ്ടല്ലോ എല്ലാവരും. അങ്ങനെ വരുന്നുണ്ട്. പിന്നെ നമ്മള് സേവ പറയുമ്പോ നമുക്ക് അതിൽ നിന്ന് ഒരെണ്ണം അല്ല ഒരു 3-4 എണ്ണം സേവ കൊടുക്കാട്ടോ. അതില് ഇതിൽ കുറയെണ്ണം നമുക്ക് ക്ലിക്ക് ചെയ്യാൻ പറ്റും. ഒന്നിൽ കൂടുതൽ ക്ലിക്ക് ചെയ്യാൻ പറ്റും. ഒന്നിൽ കൂടുതൽ ക്ലിക്ക് ചെയ്യാൻ പറ്റും. ഹരേ കൃഷ്ണ മാതാജി, ഒരു ഡൗട്ടും കൂടെ. മാതാജി മാതാജി, ഈ നമ്മൾ ഇപ്പൊ ലൈഫ് മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ട് ഞാൻ. അതിന്റെ പൈസ മൊത്തം കൊടുത്തില്ല. അത് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിൽ പേയ്മെന്റ് ചെയ്യണം. എന്താണ് ഒന്ന് പറയാവോ? അത് വേണം മാതാജി. അതാ ഞാൻ ചോദിച്ചത്. ഹരേ കൃഷ്ണ മാതാജി. അത് അമ്മയുടെ മാതാജി അടുത്ത് ചോദിച്ചിരുന്നു. അപ്പൊ ഞങ്ങള് പിന്നെ ലൈഫ് മെമ്പർഷിപ്പിന്റെ പൈസ മുഴുവൻ കൊടുത്താണെങ്കിലും ഒരു 2 മാസം എടുക്കും അതിന്റെ കാർഡൊക്കെ വരാനായിട്ട് മായാപൂരിന്ന്. അപ്പൊ അതുവരെ നമുക്ക് അതിന്റെ ഫെസിലിറ്റീസ് എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ. അതെനിക്ക് അറിയില്ലായിരുന്നു. അതാ ഞാൻ ചോദിക്കാൻ കാരണം. ഹരേ കൃഷ്ണ. ഇതിപ്പോ നമ്മുടെ മൊത്തം 3000 രൂപ കൊടുത്താൽ പോരെ മാതാജി? ഇതിപ്പോ 3000 രൂപ കൊടുത്താൽ മതി മാതാജി. ഓക്കെ.